സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം. നമസ്കാരം. നമസ്കാരം. ട്രെയിൻ 5 മിനിറ്റിനകം എത്തും. ആ ഞാനും കുറേ ദിവസമായിട്ട് ശ്രദ്ധിക്കുക. ഈ വയസ്സായ കാലത്ത് എന്നും ഇവിടെ വന്നു പോകുന്നത് കാണാം. അദ്ദേഹത്തിൻ്റെ മകൻ വെളിയിലെവിടെ ജോലിയിലാണ്. ഓരോ ദിവസവും അവൻ്റെ വരവും പ്രതീക്ഷിച്ചാണ് അദ്ദേഹം ഇങ്ങനെ വരുന്നത്. ആ പയ്യൻ്റെ ഒറ്റ വരുമാനത്തിലാണ് ആ കുടുംബം കഴിയുന്നത്. ആ ചെറുക്കൻ തിരിച്ചു വരുന്നതെന്നാണോ ആ കുടുംബം കരകയറുന്നതെന്നാണോ ഈശ്വരന് മാത്രമേ അറിയൂ. ഗോലം താരം
അക്കാദമിയിൽ കുച്ചിപ്പുടിയും ഭരതനാട്യവും കർണാടക സംഗീതവും ഡോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ലൈറ്റ് മ്യൂസിക്കിനും മഹത്വമുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ സഹോദരി. ഇനിയും ഏറെക്കാലം ഈ സംഗീത ലോകത്ത് മിന്നിത്തിളങ്ങി ഒരുപാട് നല്ല ഗാനങ്ങൾ നമുക്ക് സമ്മാനിക്കണമെന്ന് ഈ സഹോദരിയോട് അപേക്ഷിക്കുന്നതോടൊപ്പം ഈ പൊന്നാട അണിയിക്കുവാൻ അനുവാദവും ചോദിക്കുന്നു. ഈ ഗാനഗോകുലത്തെ രണ്ടു വാക്ക് സംസാരിക്കുവാൻ ഞാൻ ക്ഷണിക്കുന്നു. ഇത്രയും കാലം നിങ്ങൾ എനിക്ക് നൽകിയ പ്രോത്സാഹനത്തിന് എന്റെ നന്ദി. ഇതുവരെ നിങ്ങളുടെ സന്തോഷത്തിനു വേണ്ടിയാണ് ഞാൻ പാടിയത്. ഇനി മുതൽ എന്റെ സന്തോഷത്തിനു വേണ്ടി ജീവിക്കാൻ പോവാ. ഞാൻ നടത്തുന്ന അവസാനത്തെ പ്രോഗ്രാം ഇതാണ്. ഇനി ഞാൻ സദസ്സിൽ പാടില്ല. നമസ്കാരം. ഗൗരി, എനിക്ക് മോളെ. രാജാ, എണീക്കടാ, എണീക്ക്. എന്താ മുത്തശ്ശി, ഇന്നും കട്ടൻ കാപ്പിയാണോ? പാലൊഴിച്ചിട്ടാ മുത്തശ്ശി. നാളെ ആവട്ടെ ചക്കരേ. പോ മുത്തശ്ശി, എന്നും ഇത് തന്നെയാ പറയുന്നേ. കണ്ണമ്മമ്മ പൈസ അയച്ചില്ല മോനെ. പൈസ വന്ന ഉടനെ മോന് പാലൊഴിച്ച കാപ്പി തരാട്ടോ. ശരി മുത്തശ്ശി, എടി വാ പോവാ. സസരിരി സസരിരി ഗഗരിരി ഗഗരിരി സസരിരി സസരിരി ഗഗമമ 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 ഗഗമമ. മീനാക്ഷി, ഏ മീനാക്ഷി, എന്താ ആരെ ഒട്ടുമില്ല?
ചുര. എന്നോടാണ് കളി. ആ നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പൂജ ചെയ്യുമ്പോ ഈച്ച അടിക്കല്ലേ. ഇങ്ങനെ ഈച്ച അടിച്ചിട്ടാടാ ഇവിടെ കസ്റ്റമേഴ്സ് വരേണ്ടായത്. പിന്നെ അല്ലെങ്കിൽ ഇവിടെ ആളുകൾ ക്യൂവിൽ വന്ന ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നത് ഒന്ന് മിണ്ടായിരിക്കും. ആച്ചാനെ ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞോടാ, നിനക്കൊക്കെ വളരെ ചീപ്പായി പോയില്ലേ. ഇന്ന് ഈ സ്റ്റുഡിയോയിൽ ആരും വരുന്നില്ലായിരിക്കും. അന്നൊക്കെ ഈ നാട്ടിലേക്കും വെച്ച് മികച്ച വളരെ മികച്ച സ്റ്റുഡിയോ ഏതാന്ന് ചോദിച്ചാ അത് ഇതായിരുന്നടാ. അന്നൊക്കെ എന്ന് വെച്ചാ ക്യാമറ കണ്ടുപിടിക്കുന്നതിന് മുൻപാണല്ലേ. കണ്ടുപിടിച്ചതിന് ശേഷം നിനക്ക് പി യു ചിന്ന പേറിയല്ല. അങ്ങേര് നടനായത് എങ്ങനെ? എന്റെ മുത്തച്ഛനെടുത്ത ഫോട്ടോ കാരണം ശിവാജി ഗണേശന് ചാൻസ് കിട്ടിയത് എങ്ങനെയാ? എന്റെ അപ്പനെടുത്ത ഫോട്ടോ കാരണം. ഈ വിവരം ശിവാജി ഗണേശൻ അറിയാമോ? ഖുശ്ബു ഇന്ന് തമിഴ്നാട് മുഴുവനും ഫേമസ് ആയത് എങ്ങനെയാ? എങ്ങനെ? ഞാനെടുത്ത സ്റ്റില്ലുകാരനാ. പിന്നെ ആശാൻ എടുത്തോടെ തമിഴ്നാട്ടിൽ മാത്രം ഫേമസ് ആയത്, വേറെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ആൾ ഇന്ത്യ ലെവലിൽ ഫേമസ് ആയെന്നെ. വന്ന് വന്ന് നിനക്ക് സംസാരത്തിൽ കൂടുന്നുണ്ട്. സംസാരം മാത്രല്ല കൊഴുപ്പ് ഒത്തിരി കൂടുന്നുണ്ട്. ഒരു പൊടിക്ക് ഒതുങ്ങുന്ന നല്ലത്. അല്ലെങ്കിൽ പിന്നെ ക്യാമറയുടെ സാങ്കേതിക വശങ്ങളെ കുറിച്ച് നീ അറിയാതെ അങ്ങ് പോയെന്നിരിക്കും. ബി കെയർഫുൾ. ഞാൻ പോയി കത്തൊന്ന് പോസ്റ്റ് ചെയ്ത് വരാം. അതിനിടയിൽ കസ്റ്റമേഴ്സ് ആരെങ്കിലും വരികയാണെങ്കിൽ ഒരു 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാൻ പറ. ഒരു തിരക്കുമില്ല, പോയിട്ട് 4 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി. അതിനിടയിൽ ഇവിടെ ആരും വരാൻ പോകുന്നില്ല. ദേ ഇതൊക്കെ എടുത്തിട്ട് 5-6 മാസം കഴിഞ്ഞ് ഇത് വാങ്ങാൻ പോലും ഇതുവരെ ആരും വന്നില്ല. നീ പറയൂട. നിങ്ങളെ കണ്ടറിഞ്ഞൂടെ സിനിമയിൽ അഭിനയിക്കാൻ ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുന്നെന്ന്. നിങ്ങൾ അമിതാഭിച്ചന്റെ റേഞ്ചിൽ എത്തിക്കുന്ന കാര്യം ഞാൻ കയ്യിലിവിടോ. ഞാൻ അതിലൊന്നും അല്ല വന്നത്. തന്റെ കൂടെ തന്നെ എപ്പോഴും രണ്ടുപേരുണ്ടാവുമല്ലോ. തന്റെ കൂട്ടുകാര് അവന്മാരിപ്പോഴെവിടെ ഉള്ളത്? എന്താ കാര്യം? അല്ല, അവന്മാരെന്റെ കടയിൽ നിന്ന് ഡ്രസ്സ് വാടകയ്ക്ക് എടുത്തിരുന്നു, ഇതുവരെയും തിരിച്ചു തന്നില്ല. അത് ചോദിക്കാനാണ് ഞാൻ വന്നത്. ഓ, അതാണോ കാര്യം? വാടക ഡ്രസ് ഇട്ടുകൊണ്ട് പോയിരിക്കില്ലേ. എങ്കിൽ അവർ ടൗണില് ഏതെങ്കിലും പെണ്ണിന് പിന്നാലെ നടക്കണ്ടാവും. വാ ചേട്ടാ, ഏതെങ്കിലും ഹോട്ടലിൽ പോയി കഴിച്ചോണ്ട് സംസാരിക്കാം. സംസാരിക്കാലോ. അപ്പഴേ ഹോട്ടലിൽ കൊടുക്കാൻ കാശോ? ഓ, റിച്ചുകൾ നമ്മളെ ഹോട്ടലിലേക്ക് വിളിക്കുന്നെങ്കിൽ എന്റെ അർത്ഥം എന്താ? നമ്മളെല്ലാരും ഒരാളെ പ്രേമിക്കുന്നുണ്ടെന്ന് അർത്ഥം. കണ്ടാൽ അറിഞ്ഞൂടെ വലിയ വീട്ടിലെ പെണ്ണാണെന്ന്. പൈസ ഇല്ലെങ്കിൽ നമ്മളെ ഹോട്ടലിലേക്ക് വിളിക്കോ. യു ഷട്ട് അപ്പ് ആൻഡ് ഫോളോ മീ. യാ യാ, കം ഓൺ പ്ലീസ്. എക്സ്ക്യൂസ് മീ, ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരാം. ഷുവർ. ഷീ സോ സ്വീറ്റ്. നോ, വെരി സ്വീറ്റ്. ഡാ, പോയോളെ, ഇതുവരെ കാണാനില്ലേ. ഇത്രയും സമയം എടുക്കുന്ന എന്താ? ചിലപ്പോ തെന്നി വീണിട്ടുണ്ടാവുമോ ബാത്റൂമില്? പോയി നോക്കിട്ടോ, പെട്ടെന്ന് തിരിച്ചു വരണം. ശരിക്കും കുടുങ്ങിയടാ. ഇനി ബില്ലിന് നമ്മൾ എന്ത് ചെയ്യും? 600 rupees സർ. 600 rupees, that's all. 800 rial. Yes, yes, cheap. ഇത് വലിയ ഇൻസൾട്ട് ആണ്. ആഫ്റ്റർ ഓൾ 600 rupees. ഇത് ഞാൻ കൊടുത്തില്ലെങ്കിൽ ഞങ്ങളുടെ രാജസ്ഥാൻ കുടുംബത്തിന് തന്നെ അപമാനമാ. യു ഷട്ട് അപ്പ്. ഈ നിസാര തുക നീ കൊടുത്താൽ ഞങ്ങളുടെ മൈസൂർ മഹാരാജാവിന്റെ ഫാമിലിയുടെ അഭിമാനം എന്താകും? എന്റെ കുടുംബത്തിന്റെ അഭിമാനം എന്താകും? ഐ ആം ദി കിംഗ് ഓഫ് ദി കിംഗ്. ഐ കിംഗ് കോക്കോ. ഐ വിൽ പേ ദിസ്. എനിക്ക് കൊടുക്കണം. ഞാൻ കൊടുക്കും. ഞാൻ തന്നെ കൊടുക്കും. ഞാൻ കൊടുക്കും. ഞാൻ കൊടുത്തോളാം. എനിക്ക് കൊടുക്കണം. ഞാൻ കൊടുക്കും. ഞാൻ കൊടുത്തോളാം. ഞാൻ കൊടുക്കും. സാറേ, നിങ്ങളിൽ ആരാ ബില്ല് പേ ചെയ്യേണ്ടതെന്ന് ഒരു ഓട്ടപ്പന്തം വെച്ച് തീരുമാനിക്കാൻ പറ്റുമോ? കറക്റ്റ് സർ, നിങ്ങൾ പറഞ്ഞതാണ് ഐഡിയ. യാ, ഓട്ടപ്പന്തം വെക്കാം. ആര് ഫസ്റ്റ് ഓടിയത് അവര് ബില്ല് പേ ചെയ്യട്ടെ. ഞാൻ വേണമെങ്കിൽ അഡ്വാൻസ് ആയി പേ ചെയ്തേക്കാം. നോ, മത്സരം തീരുമാനിച്ചു.
റിസൾട്ട് അറിഞ്ഞതിന് ശേഷമേ പൈസ വാങ്ങാവൂ. യു ആർ സോ ഗ്രേറ്റ് സാർ. മത്സരം തുടങ്ങാമല്ലോ. 1, 2, 3. എന്റെ പൊന്നേമാനെ, ഒരുത്തന്റെ പട്ടി കടിച്ചിട്ട് പേളകിരിക്കുക, കണ്ണി കാണുന്നവരൊക്കെ വെടിവെക്കണം. വൃത്തിയായിട്ട് തുടക്കണോ? കൊച്ചമ്മ വന്നു നോക്കുമ്പോ നല്ല കണ്ണാടി പോലെ ഇരിക്കണം. അതെന്താ, ഇവിടെ വേറെ കണ്ണാടി ഇല്ലേ? വേലായുധ, എന്തിനാ ഇപ്പൊ വീടൊക്കെ വൃത്തിയാക്കുന്നേ? ആരെങ്കിലും പുതുതായിട്ട് താമസത്തിന് വരുന്നോ? അതേച്ചി, പി ടി സാറിന് മോള് മേരിക്കുട്ടിയില്ലേ, അവര് വരുന്നുണ്ട്. അവരുടെ പരീക്ഷ കഴിഞ്ഞെന്ന് ലീവിന് വരികയാണ്. മേരിയോ? മേരി അറിയില്ലേ, 15 വർഷത്തിന് മുമ്പ് ഇവിടെ നിന്ന് പോയതാണ്. ഓർമ്മയുണ്ടാവാൻ വഴിയില്ല. ഞാൻ അവരെ കൊച്ചിലെ അങ്ങോട്ട് കണ്ടതാ. കഥ കൂട്ടിയിട്ട് വാ, അവരെത്തും മുമ്പ് ഓരോ ചായ കുടിക്കാം. എന്താ മക്കളെ, എപ്പൊ നോക്കിയാലും നിങ്ങളുടെ മുഖത്തൊരു ദുഃഖച്ഛായയാണല്ലോ. അതിന് മാത്രം നിങ്ങളുടെ വിഷമം എന്താ? ഒന്ന് പോകുന്നുണ്ടോ? 5 പെമ്മക്കളുണ്ടല്ലോ, ഒന്നിനെങ്കിലും കാണാൻ കൊള്ളാം. അതില് എല്ലാം വെയിലെ തുടങ്ങുന്ന വറ്റലിനെ പോലെയല്ലേ ഇരിക്കുന്നത്. എന്നെ കൊണ്ടൊന്ന് പറയണ്ട, പറഞ്ഞേക്കാം. നോക്കുന്ന നോട്ടം കണ്ടില്ല, ചായയിൽ വിളി പോലെ. സാർ എന്തിനാ വെറുതെ യുവമാരോട് സംസാരിക്കുന്നേ? യുവമാര് വായി നോക്കിയാ. എന്താ പറഞ്ഞത്? വായി നോക്കിയളന്ന്. നീ വായി നോക്കാറില്ലേ? വായി നോക്കാറില്ല. നോക്കിട്ടേ കൊടുക്കട. ഉഗ്രൻ ചവിട്ടായിരുന്നതാ. അടി നല്ല ഉഗ്രനായിരുന്നു. തുണിലൊക്കെ ചെളി തെറിപ്പിച്ചല്ലോ. സൈക്കിൾ ഓടിക്കുന്നോ അതോ ഫ്ലൈറ്റ് ഓടിക്കുന്നോ? ഇപ്പൊ ഇതൊക്കെ തന്റെ തന്ത വന്ന് കയ്യിൽ തരുവോ? സോറി മാഡം, സോറി. അറിയാതെ പറ്റിപ്പോയതാ. ഐ എം വെരി സോറി. ഡ്രസ് ആകെ അഴുകായി, സോറി. അയ്യോ സാരമില്ല, അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ചെളി തെറിപ്പിക്കുവോ? നോ പ്രോബ്ലം. ഓക്കെ ദെൻ, താങ്ക് യു. എക്സ്ക്യൂസ് മീ മാഡം, നിങ്ങളിവിടെ പുതിയതായിട്ട് വന്നതാണല്ലേ? അതെ. അത് പറയേ, നമ്മുടെ നാട്ടുകാരാണെങ്കിൽ ഇങ്ങനെ ഒന്നും ആയിരിക്കില്ല. ഓക്കെ ദെൻ, താങ്ക് യു. നമസ്കാരം മാഡം. നിങ്ങളാണ് മേരിക്കുട്ടി? ക്ഷമിക്കണം മോളെ, ചായ കുടിക്കാൻ പോയതാ, കുറച്ച് താമസിച്ചുപോയി. അകത്തോട്ട് വന്നാട്ടെ. ഓ, സൂക്ഷിക്കണേ, പഴയ കെട്ടിടമല്ലേ, അതൊന്നും ശരിയാക്കാൻ ഞാൻ പറഞ്ഞതാ. അത് പിന്നെ എങ്ങനെ, മേസ്തിരിയെ കണ്ടു കിട്ടിയിട്ട് വേണ്ടേ? പിന്നെ അതെന്താ, ഈ സ്ട്രീറ്റിലുള്ള എല്ലാ വീടിന്റെയും നടയിൽ കോലം വരച്ചിട്ടുണ്ട്. പക്ഷെ ആ വീട്ടിൽ മാത്രം കാൽപാദം വരച്ചിരിക്കുന്നല്ലോ. കൃഷ്ണജയന്തിക്കല്ലേ ഇങ്ങനെ കാൽപാദം വരയ്ക്കുന്നത്? ഇന്ന് കൃഷ്ണജയന്തി അല്ലല്ലോ അതിന്. അത് കൃഷ്ണജയന്തിക്ക് വേണ്ടി വരച്ചതല്ല മോളെ, അവരുടെ മോന് വേണ്ടി വരയ്ക്കുന്നതാ. അതെ മോളെ, ആ വീട്ടിലെ മൂത്ത മകന്റെ പേര് കണ്ണനെന്നാണ്. കുറച്ചു നാളായിട്ട് അവൻ വീട്ടിൽ വരാറില്ല. കൃഷ്ണജയന്തിയിലന്ന് നടയിൽ ഇങ്ങനെ കാൽപാദം വരച്ചാൽ കണ്ണൻ വീട്ടിൽ വരുമെന്നാണ് ഐതിഹ്യം. അതുപോലെ കാൽപാദം വരച്ചാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ നമ്മുടെ മകനും തിരിച്ചു വരുമെന്ന് കരുതി എന്നും കാൽപാദവും വരച്ച് കാത്തിരിക്കുക. പാവം തോന്നും അവരുടെ കാര്യം ഓർക്കുമ്പോൾ. പ്രായപൂർത്തിയായ 2 പെൺകുട്ടികളും ഭർത്താവ് ഉപേക്ഷിച്ചൊരു പെണ്ണുമുണ്ട്. വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. കൊള്ളാലോ, ഇത്ര വർഷം കഴിഞ്ഞിട്ടും പപ്പയുടെ ഫോട്ടോ പുതിയതുപോലെ തന്നെയുണ്ടല്ലോ. അതങ്ങനെ മോളെ, സാറിന്റെ ഫോട്ടോയിൽ ഒരു പൊടി വീഴാൻ പോലും അനുവദിക്കില്ല. ആ വലിയ മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇത്ര വലിയൊരാളാകുമായിരുന്നില്ല. ഇത്ര വലിയ ആളോ? താനിപ്പോ എന്താ വലിയ കളക്ടറാണോ അതിന്?
കാർപ്പറേഷനിൽ പട്ടിയെ പിടിക്കുന്ന നാണംകെട്ട ജോലി. താനാണ് വലിയ ആള്. പോരാത്തതിനൊരു ഫ്ലാഷ് ബാക്ക്. ആരെ സാർ ഇവര്? നമസ്കാരം മാഡം, ഞാനും ഈ സ്ട്രീറ്റിലാ താമസിക്കുന്നത്. എന്റെ പേര് രാജു. എന്നെ നിങ്ങൾ രാജു എന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ രാജു രാജു എന്ന് സ്നേഹത്തോടെ വിളിച്ചാലും മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാതിൽക്കൽ വന്ന് രാജു എന്ന് വിളിക്കോ, ഓടിയെത്തും ഞാൻ സഹായത്തിന്. ബൈ ബൈ. ഓ, ഇങ്ങോട്ടാണല്ലോ പോകേണ്ടത്. എന്നെ വിളിക്കേ വേണ്ട, നിങ്ങൾ മനസ്സ് വിചാരിച്ച ഞാനിവിടെ എത്തിയിരിക്കും. കാരണം ഞാൻ അഗ്നയാ. ബൈ ബൈ. ചേച്ചിയുടെ വീട്ടിൽ ചുറ്റുകയുണ്ടോ? അയ്യോ ഇല്ലല്ലോ. എന്താടാ, ഞാൻ കൊറേ നേരമായിട്ട് ശ്രദ്ധിക്കുക, നീ മുകളിലേക്ക് തന്നെ നോക്കി നിക്കുകയാണല്ലോ. എന്താ കാര്യം? അല്ല ചിറ്റേ, ഇന്നലെ ഞങ്ങളുടെ ക്ലാസ്സിലെ ടീച്ചർ കഥ പറഞ്ഞു തന്നു. ആ കഥയിലെ നമ്മളെ പോലെ തന്നെ പാവപ്പെട്ട ഒരു കുടുംബം. ആ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി ദൈവത്തിനോട് പ്രാർത്ഥിച്ചത്രേ ഞങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മാറണേന്ന്. അത് കേട്ട ദൈവം വീട്ടിന് മുകളിൽ കൂടി സ്വർണ്ണമഴ പെയ്യിച്ചത്രേ. അതാ ഇവനും അങ്ങനെ നോക്കി നിക്കണേ, നമ്മുടെ വീട്ടിലും സ്വർണ്ണമഴ പെയ്യുമെന്നറിയാൻ. എവിടെ പോയതാടാ? ക്രിക്കറ്റ്. വാ, ഏത് നേരം അവൻ്റെ ഒരു കളി. ആരും പൂട്ട് തുറന്നിരിക്കുന്നല്ലോ. എന്റെ വീടിന്റെ പൂട്ട് കുത്തി തുറന്ന നിനക്ക് നിന്റെ വീടിന്റെ പൂട്ട് തുറക്കാൻ അറിയില്ലേ? ഇതാ നിന്റെ വീടിന്റെ താക്കോല്. പറയേ, എന്തിനാ എന്റെ വീട്ടിൽ അതൊക്കെ കൊണ്ടുവച്ചത്? അത് പിന്നെ ഞാൻ സാറിന്റെ അടുത്ത് സംഗീതം പഠിക്കാൻ നാട്ടിൽ നിന്ന് വന്നത്. അത് നേരിട്ട് പറയാനുള്ള ധൈര്യമില്ല. അതാ ഗുരുദക്ഷിണയായിട്ട് ആ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ ചോദിക്കാന്ന് വിചാരിച്ചു. ദക്ഷിണയോ? നീ സംഗീതം പഠിക്കാൻ വരുമ്പോ തരുന്നതാണ് ദക്ഷിണ. ഇങ്ങനെ മുൻകൂറായി തരുന്നതിന്റെ പേര് ദക്ഷിണയെന്നല്ല, ഭിക്ഷയെന്നാണ്. നിന്റെ ഭിക്ഷ എനിക്ക് ആവശ്യമില്ല. ദയവ് ചെയ്ത് എന്റെ വീട്ടിൽ നിന്ന് ആ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോ. ഞാൻ ഇപ്പൊ തന്നെ അതൊക്കെ കൊണ്ടുപോയിക്കോളാം സാർ. എന്നെ സംഗീതം പഠിപ്പിക്കില്ലെന്ന് മാത്രം പറയരുത് സാർ. നിന്റെ രീതി ഒട്ടും ശരിയല്ല. നീ സംഗീതം വിലയ്ക്ക് വാങ്ങാമെന്ന് കരുതുകയാണ്. വില കൊടുത്തു വാങ്ങാൻ ഇത് വ്യാപാരമല്ല, വിദ്യയാണ്. അത് വിലയ്ക്ക് വിൽക്കാൻ എന്റെ മനസ്സ് അനുവദിക്കില്ല. ഇതുവരെ എൻ്റെ വീട്ടിൽ ഗ്യാസ് അടുപ്പോ സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അഭിമാനമുണ്ടായിരുന്നു. ആ അഭിമാനം കളഞ്ഞിട്ട് ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ദയവ് ചെയ്തു ഒന്നല്ല എടുത്തിട്ട് പൊയ്ക്കോ.
എന്താടാ അത്? ടോട്ടായി സ്ത്രീയാ, ഇത് കത്തിച്ചാൽ ഈ ചെയ്യ് കൊതു ഒന്നും വരില്ല. പിന്നെ ഇവിടെ ഇരുന്ന് അടിക്കണ്ടല്ലോ വെറുതെ. ചേട്ടൻ കാരണം എന്റെ ഉറക്കം എല്ലാം പോയെന്നേ. പിന്നല്ലാതെ പകല് മുഴുവൻ ഇവിടെ ഇരുന്ന് ഉറങ്ങിയ രാത്രി എങ്ങനെയാ ഉറക്കം വരിക? ചേട്ടാ, അത് ഇൻസ്പെക്ടറിന്റെ നെഗറ്റീവാ. അയ്യോ, നെഗറ്റീവ് ആണല്ലോ. നിന്നെ പിന്നെ ഞാൻ കണ്ടോളടാ. ചേട്ടാ, എന്തായാലും ഒരു വഴിക്കിറങ്ങല്ലേ. ഈ ബൈനാ കുളറും കൈ കൊണ്ട് വെക്കോ. എന്തിന്? ദൂരെ എവിടെയെങ്കിലും വല്ല കസ്റ്റമേഴ്സും വരുന്നുണ്ടോ നോക്കാല്ലോ. മനസ്സിലായോ? ഞങ്ങള് ഡാൻസ് പ്രാക്ടീസ് അഴക് ഫോട്ടോ സ്റ്റുഡിയോ ഇത് തന്നെയാണ്. എന്താ എന്താ കാര്യം? ഞാൻ കുറച്ച് ദൂരെ നിന്നാ എന്റെ മോന്റെ കല്യാണക്കാരിയുമായി ഇവിടെ വന്നതാ. നേരെ നിക്കടോ. വന്നപ്പോഴാണ് നിങ്ങളുടെ ഫോട്ടോ സ്റ്റുഡിയോ കുറിച്ച് കേട്ടത്. കല്യാണോ? ഈ കല്യാണം എന്ന് പറയുമ്പോ ഒരുപാട് ഫോട്ടോ എടുക്കേണ്ടി വരുമല്ലോ. പിന്നെ പിന്നെ ഒത്തിരി എടുക്കാനുണ്ട്. എന്താ ചേട്ടാ ഇത്? ഇങ്ങനെ വാതൊക്കെ നിന്നാണ് സംസാരിക്കുന്നത്? സംസാരിക്കട്ടെ, ഇങ്ങോട്ട്. സാരമില്ല ചേട്ടാ, കുഴപ്പമില്ലെന്നേ. ഞാൻ വരാം. എന്നാ എടാ ചേട്ടനോട് കസേര എടുത്തേ. അപ്പൊ പിന്നെ എന്താ കുടിക്കാൻ വേണ്ടത്? കാപ്പി, ചായ? അതൊക്കെ സാറിന്റെ ഇഷ്ടം. വേഗം നായര് കടച്ചു സ്പെഷ്യൽ ചായ വാങ്ങിച്ചോ. പിന്നെ ബോണ്ട് റെഡി ആണെങ്കിൽ ഒരു നാലെണ്ണം. ശരി, എന്നാ പിന്നെ നാടൻ വെറ്റിലയും കുറച്ച് പാക്കും കൂടെ വാങ്ങിച്ചോ. ഓക്കെ. മുറുക്കുന്നത് എന്റെ ഒരു ശീലമായി പോയി. അതിനെന്താ നീ? പിന്നെ ആൽബത്തിന്റെ കാര്യമൊക്കെ എങ്ങനെയാ? കളറിലൊന്ന്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒന്ന് മതിയോ അതോ മുഴുവൻ കളർ തന്നെ വേണമെന്നുണ്ടോ? ഒക്കെ സാറിന്റെ ഇഷ്ടമാണ്. അതും എന്റെ ഇഷ്ടമാണോ? അയ്യോ, ബോണ്ട നല്ല ടേസ്റ്റ്. സ്പെഷ്യൽ ബോണ്ടയാ. ആ പിന്നെ ചേട്ടാ, മുഹൂർത്തത്തിന്റെ സമയം പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ ഡയറിയിൽ നോട്ട് ചെയ്തേക്കാം. ബാക്കി എല്ലാം എന്റെ അസിസ്റ്റന്റ് നോക്കിക്കോളും, പക്ഷെ മുഹൂർത്തം മാത്രം ഞാൻ നോട്ട് ചെയ്യൂ. മുഹൂർത്തമൊക്കെ കല്യാണം തീരുമാനിച്ച ശേഷം അല്ലേ പറയാൻ പറ്റൂ. കല്യാണം തീരുമാനിച്ച ശേഷോ? കല്യാണം തീരുമാനിച്ചില്ല ഇതുവരെ. അതെങ്ങനെ സാറെ തീരുമാനിക്കുക? പെണ്ണിനെ കാണണ്ടേ നമുക്ക്? പെണ്ണിനെ പോലും കണ്ടില്ല ഇതുവരെ. അതെ സാറ്, ഞാൻ എന്റെ മോന് വേണ്ടി ആറേഴ് പെൺകുട്ടികളെ പോയി കണ്ടതാ. ഒന്നും അങ്ങോട്ട് തരപ്പെട്ടില്ല. ഇവിടെ ഏതോ വേലുപ്പിള്ളയുടെ വീട്ടിൽ പെണ്ണുണ്ടെന്ന് പറയുന്നത് കേട്ടു. വേലുപ്പിള്ളയുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോ നമ്മുടെ അഴക് സ്റ്റുഡിയോയുടെ തൊട്ടടുത്ത വീടാണെന്ന് പറഞ്ഞു. എന്നാ ശരി, ഇവിടെ വന്ന് ചോദിക്കാന്ന് ഞാനും കരുതി. സാറാണെങ്കിൽ സ്നേഹത്തോടെ ബോണ്ടയും ചായയൊക്കെ വാങ്ങിത്തരും. നീ പെണ്ണിനെ പോലും കണ്ടിട്ടില്ല, എന്നിട്ടാണ് നീ എന്നെ കൊണ്ട് മുറുക്കാനും ബോണ്ടയും ചായ ഒക്കെ മുതലാക്കിയതല്ലേ? ഇപ്പൊ എന്റെ കലി തീർക്കാൻ ഞാൻ നിന്നെ തല്ലണോ അതോ തൊഴിക്കണോ? അത് സാറിന്റെ ഇഷ്ടം. നല്ല സ്ട്രോങ് ആയിരുന്നല്ലേ, മനസ്സിലാക്കി തരണോ? എനിക്ക് ഇതുവരെ പാദം വരയ്ക്കാൻ പറ്റുള്ളൂ. കണ്ണം ബസ്സിൽ വരുവോ ട്രെയിനിൽ വരുവോ അതോ പുഷ്പ വിമാനത്തിൽ വരുവോ എന്ന് എനിക്കറിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അതുവരെ പാദം വരയ്ക്കായിരുന്നു. ഇതൊക്കെ എന്തിനാണെന്ന് പറയട്ടെ, എനിക്ക് സംഗീതം പഠിക്കാൻ വേണ്ടിയാ. എന്നെ പഠിപ്പിക്കുമോ സർ? സാറിനെ കൊണ്ട് സമ്മതിപ്പിക്കാനുള്ള വഴിയൊക്കെ എന്റെ കയ്യിലുണ്ട്. നക്ഷത്രപരമുള്ള വായിരിക്കും തരുമോ? ഞാനൊന്ന് വായിച്ചിട്ട് തരാം. ഇപ്പൊ നല്ല സമയമാണ് സാർ. സംഗീതം കൊടുക്ക്. സംഗീതം പതുക്കെ മതി. പുതിയ ബ്ലേഡ് എടുക്കണേ, നീ പഴയ ബ്ലേഡൊന്നും ഉപയോഗിക്കരുത്. ഇല്ല സാർ, പുതിയ ബ്ലേഡ് ഇടാവുന്ന് പറഞ്ഞിട്ടുണ്ട്.
പാവല്ലേ സാർ, സമ്മതിക്കുന്നേ? ഒന്ന് സമ്മതിക്ക് സാർ. ചിരിച്ചല്ലോ, സംഗീതം തുടങ്ങാലോ. വരട്ടെ സർ. ശരി മോളെ. അന്തിവാനമിന്നിൻ കയ്യിൽ വന്ന് ചേരും, പുതുസ്വർഗം മുന്നിൽ താലി ചാർത്തി പാടും. ഓഹോ, ആഹാ, എന്ത് നല്ല കവിതയല്ലേ! ഇതുപോലെ ഒന്ന് ഇതുവരെ കേട്ടിട്ടേ ഇല്ല. കേൾക്കുമ്പോ തന്നെ കോരിത്തിരിക്കുന്ന. എന്തൊക്കെ പറഞ്ഞാലും ശരി, കവിത എഴുതുന്നെങ്കിൽ ചെൽസ് എഴുതണം. ചെല്ലപ്പനെ ചെൽസ് എന്ന് ഷർട്ടായി വിളിക്കുന്നത് നല്ലതാ. എന്താടാ ഇന്ന് സോപ്പിടിയിൽ കുറച്ച് കൂടുതലാണല്ലോ, എന്താ കാര്യം? തലവേദന, ഡോക്ടറെ കാണണ. 20 രൂപ തരുമോ? തലവേദനയോ? കാലത്ത് വയറുവേദന ആയിരുന്നല്ലോ. കാലത്ത് വയറുവേദന ആയിരുന്നു, നേരം ചെല്ലും തോറും കുറേശ്ശെ കുറേശ്ശെ മുകളിലോട്ട് വന്ന് തലവേദനയായി. അങ്ങനെ വരട്ടെ, നിന്റെ തലവേദന എന്തെന്ന് എനിക്കറിയാം. വൈകിട്ട് നിനക്കൊക്കെ വെള്ളടിക്കാതിരിക്കാൻ പറ്റില്ല അല്ലേ? എന്റെ കയ്യിൽ കാശില്ല. അഥവാ ഉണ്ടെങ്കിലും തരാൻ പറ്റില്ല. അവന്റെ ജാട കണ്ടില്ലേ, എങ്ങും ഇല്ലാത്ത പോലെ. ആർക്ക് വേണേ അവന്റെ കവിത? കവിതയോ ഗാനമോ ഗീതമോ ഒന്നില്ലാതെ മറ്റൊന്ന് ഉണ്ടാകുമോ? ഇതിലോരോന്നും തരം തിരിച്ചാൽ പാട്ടാകുമോ? ചേട്ടാ, ഇതൊന്ന് വേഗം തയ്ച്ച. 1, 2, 3. മുരുകൻ കോവിൽ ഇതല്ലേ? മുരുകൻ കോവിൽ ഇതല്ല, ഇതെന്റെ തോളാ. മുരുകൻ കോവിൽ ആ കാണുന്ന, പോടോ. ചേട്ടാ, ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ എത്ര നേരം എടുക്കും? ചേട്ടാ, ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ എത്ര നേരം എടുക്കുന്ന്? ഡോ, തന്നോടാ ചോദിച്ചത്, ഇവിടുന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ എത്ര നേരം എടുക്കുന്ന്? ഇവ പൊട്ടനാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് 5 മിനിറ്റ് കൊണ്ട് എത്താം. ഇത് ആദ്യമേ പറഞ്ഞിട്ടായിരുന്നോ? തിരിച്ചു വിളിച്ചിട്ടേ പറയത്തുള്ളോ. താൻ നടക്കുന്ന സ്പീഡ് കണ്ടാലല്ലേ പറയാൻ പറ്റൂ. ഈ സ്പീഡിൽ പോയാൽ 5 മിനിറ്റിലെത്താം, കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് പോയാൽ 4 മിനിറ്റിലെത്താം, നന്നായിട്ട് ഓടുകയാണെങ്കിൽ 3 മിനിറ്റിലെത്താം, അല്ലെങ്കിൽ ഒരു ഓട്ടോ പിടിച്ചു പോയാൽ 1 മിനിറ്റ് കൊണ്ട് എത്താം. ഒന്ന് പോടൂ. ഛേ, ഇന്ന് ഏതെറണ്ണം കിട്ടാനാണ് അത് കണിയേണ്ടത്? ഇവൻ്റെയൊക്കെ വായിരിക്കുന്ന കേൾക്കേണ്ടി വന്നു. കോഴി കരങ്കുറാങ് കുരുതി പക്കൂ മച്ചാനെ, വെളുത്ത പൂവും മാലക്കെട്ടി ഒരുക്കി പക്കൂമാക്കൂന്നി. കറുത്ത കോഴി കരങ്കുറാങ് കുരുതി പക്കൂ മച്ചാനെ, വെളുത്ത പൂവും മാലക്കെട്ടി ഒരുക്കി പക്കൂമാക്കൂന്നി. കുടിയുണ്ട് ഈ ടേപ്പ് റെക്കോർഡർ എവിടെ നിന്നാണ് കിട്ടിയത്? താഴത്തെ പാട്ടിയമ്മ തന്നതാ. ശരി, ഈ കുപ്പിയും തൊട്ടുകൂട്ടാനുള്ള പരിപ്പോടെയും ഇതിനൊക്കെ എവിടെ നടക്കാശ്? അടുത്ത വീട്ടിലെ ഇബ്രാഹിം മേനോൻ തന്നതാ. ഇബ്രാഹിം മേനോനോ? എന്താണ് ഇത്? ഇബ്രാഹിമിനും മേനോനും തമ്മിൽ ഒരു ബന്ധമില്ലല്ലോ. പറയുന്നതിന് ഒരു മര്യാദ വേണ്ടേ? കള്ള കുടിച്ചിട്ടുണ്ടെന്ന് കരുതി എന്ത് തോന്നിയസം പറയാമോ? കറക്റ്റായിട്ട് പറയടാ. അപ്പുറത്തെ വീട്ടിലെ ജെയിംസ് നായരാതെന്ന്. ജെയിംസ് നായരോ? കറക്റ്റ്, ജെയിംസ് നായർ. എനിക്ക് തെറ്റിപ്പോയതാ. നിന്റെ നോട്ടം കണ്ടാ തോന്ന് ഞങ്ങളാരോ നിന്റെ കവിത എഴുതുകൊണ്ട് പോയി പഴയ പേപ്പറുകളെ വിറ്റിട്ട് ആ കാശിൽ വെള്ളമടിച്ച് കുത്തിമറിയാണെന്ന്. അങ്ങനൊന്നും ചെയ്തിട്ടില്ല. എടാ ദുഷ്ടന്മാരെ, എന്റെ കവിത എടുത്ത് വിറ്റിട്ടാണോ വെള്ളമടിച്ചത്? അതെ. അന്തിവാനമിന്നിൻ കയ്യിൽ വന്നു ചേരും, പുതുസ്വർഗം മുന്നിൽ താലി ചാർത്തി പാടും. വിളക്കേറ്റിടും കണ്ണിരാവിതിൽ, മനം പൂവിടും മദരാവിതിൽ, സുഖസ്വപ്നമല്ലി ചന്തം ചിന്തും പോ.
ഗുഡ് മോർണിംഗ്. നിങ്ങൾ? ഞാനാണ് ജോർജ് ബുഷ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? വിശ്വസിക്കില്ല. വിശ്വസിക്കില്ല. ഞാനാണ് സദ്ദാം ഹുസൈൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? അതും വിശ്വസിക്കില്ല. ഓക്കെ, ശരി, നിങ്ങൾ പാടിയ പാട്ട് ഞാൻ എഴുതിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? അതെങ്കിലും ഒന്ന് വിശ്വസിക്കുന്നേ, ആ പാട്ട് എഴുതിയത് ഞാൻ. സത്യവ, എന്റെ ഫ്രണ്ട്സ് അത് എന്താണെന്ന് നോക്കാതെ ഏതോ പേപ്പർ കടയിൽ കൊണ്ടുപോയി കൊടുത്തു. ദൈവാനുഗ്രഹം കൊണ്ട് അതെന്തായാലും നിങ്ങളുടെ കയ്യിൽ തന്നെ കിട്ടി. ഇപ്പൊ അതിനെന്താ, അവാർഡ് ചോദിക്കാൻ പറ്റുമോ? തിരിച്ചു ചോദിക്കാനാ വന്നത്. തിരിച്ചു തരുമോ അത്? ആളെ കണ്ടപ്പോ നല്ലവരാന്ന് വിചാരിച്ചു, മറ്റുള്ളവരെ മുതലിന് ആഗ്രഹിക്കുന്നവരാന്ന് തോന്നിയില്ല. എന്റെ ഈ കവിത വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടം കിട്ടാനാ? എന്നിട്ടിങ്ങനെ വിഷമിപ്പിക്കാതെ വേഗം അകത്ത് പോയി ആ കവിത എടുത്തോണ്ടോ എന്ന് തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. താങ്ക്സ്. കവിത മനോഹരമായിരിക്കുന്നു. എങ്കിൽ ഒന്നുകൂടെ താങ്ക്സ്. കവിത എഴുതുന്നതാണോ പ്രൊഫഷൻ? അതെ അതെ. അല്ലല്ല അയ്യേ, ഇതൊക്കെ വെറും ഒരു നേരം പോക്കല്ലേ, ജസ്റ്റ് ഒരു ഹോബി. നമ്മുടെ പ്രൊഫഷൻ വേറെയാ. എന്താ പ്രൊഫഷൻ? ഇതുപോലും അറിയില്ലേ, ഈ നാട്ടിൽ ഏറ്റവും നന്നായിട്ട് സ്റ്റിൽസ് എടുക്കുന്ന ആരാണെന്ന് ആരോട് ചോദിച്ചാലും ഒറ്റ പേര് എല്ലാവരും പറയുള്ളൂ, ചെല്ലപ്പൻ എന്ന്. ചെല്ലപ്പൻ ഞാനാണ്. അത് മാത്രല്ല, അതിന്റെ പിന്നിൽ വലിയ ഹിസ്റ്ററി തന്നെ ഉണ്ട്. ഹിസ്റ്ററിയോ? എന്ത് ഹിസ്റ്ററി? പി യു ചിന്നപ്പ നടനായത് എങ്ങനെയാ? എങ്ങനെയാ? എന്റെ മുത്തശ്ശനെടുത്ത സ്റ്റില് കണ്ടിട്ട്. ശിവാജി ഗണേശൻ ഇത്രയും വലിയ നടനായില്ലേ, എങ്ങനെയാ? എങ്ങനെയാ? എങ്ങനെയാ മോളെ? എങ്ങനെ? എന്റെ അച്ഛനെടുത്ത ഫോട്ടോ കണ്ടിട്ട. എന്തിനേറെ ഖുശ്ബു ഒന്ന് തമിഴ്നാട് മുഴുവൻ കലക്കി മറിക്കുന്നില്ലേ, എങ്ങനെയാ? എല്ലാം ഞാനെടുത്ത സ്റ്റില് കണ്ടിട്ട. നിന്റെ കണ്ണുകളിൽ ആ തിളക്കം കാണുന്നുണ്ട്, വിഷമിക്കണ്ട, നിന്നെയും ഞാൻ അതുപോലെ ഒരു ഖുശ്ബു ആക്കി മാറ്റാം. വളരെ താങ്ക്സ് ചേട്ടാ. അപ്പോഴേ ഈ സ്റ്റുഡിയോയിൽ വെളുത്ത പൊക്കം ഉള്ള ഒരാളുണ്ടല്ലോ, അയാൾ ആരാ? അവൻ എന്റെ അസിസ്റ്റന്റാ, അപ്രന്റീസ് പയ്യൻ, ഒന്നിനും കൊള്ളാത്തവൻ. കടയിൽ പോടാതെന്ന് പറഞ്ഞാ പോവും, ചായ വാങ്ങിട്ട് വാടാ കഴുതെന്ന് പറഞ്ഞാ വാങ്ങിച്ചോണ്ടുവരും. പക്ഷേ വളരെ നല്ല പയ്യനാ. നീ അവനോട് കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട കേട്ടാ. നമസ്കാരം. അയ്യോ, ഖുശ്ബുവിന്റെ സ്റ്റില്ലെടുത്തത് ആരാ? ഞാൻ. കടയിൽ പോകുന്ന തെണ്ടി ആരാ? ഞാനാ. നീയാ? ചായ വാങ്ങിക്കുന്ന കഴുതയോ? ഞാൻ തന്നെയാ. ഇതോ അപ്പ ആ സ്റ്റില്ലെടുത്തത് ആരാ? ഏത്? എന്റെ അമ്മ.
ഗുഡ് ഈവനിംഗ് മാഡം. ഞാൻ ഇവിടെ ഇരിക്കുന്നേ. ഓഹോ, നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണോ? സോറി മാഡം, ഈ ഇംഗ്ലീഷ് ബുക്ക് നിങ്ങൾക്ക് തരാൻ വേണ്ടി വന്നതാ മാഡം. ഷേക്സ്പിയർസ് ഹാംലെറ്റ്. ഇംഗ്ലീഷ് ബുക്കൊക്കെ വായിക്കുമോ? എന്താ മാഡം ഇങ്ങനെ ചോദിക്കുന്നത്? എന്റെ ഹോബി തന്നെ ഇംഗ്ലീഷ് ബുക്കുകൾ വായിക്കുന്നതാ. ഇതുപോലെ ഏതെല്ലാം പുസ്തകങ്ങൾ വായിച്ച് കാറ്റത്ത് പറത്തിട്ടുണ്ട്. കാറ്റത്ത് പറത്തിട്ടുണ്ടോ? അതെന്ത് പുസ്തകാടാ? ഷേക്സ്പിയർ ഉണ്ടാക്കിയ ഓംലെറ്റ്. ഓംലെറ്റ് അല്ലടാ, ഹാംലെറ്റ്. മന്ദബുദ്ധി. എന്റെ സമയം തീരെ ശരിയല്ല, ഞാൻ നിന്നെ പിന്നെ കണ്ടോളാം. സ്ഥലം വിടാ നോക്ക്. അമ്പലത്തിൽ പോയിട്ട് വരിക, ഇതാ പ്രസാദം. പിളച്ചിട്ടാ വാടകയ്ക്ക് ഡ്രസ് എടുത്തിട്ട് ഇതുവരെ കാശ് കിട്ടിയില്ലല്ലോ. അതെ, ഇപ്പൊ അവന്റെ കയ്യിൽ കാശുണ്ട്, കയ്യോടെ ചെന്നാ മേടിക്കാം. ഇതാ ഞാൻ തരാനുള്ളത്. എങ്കിൽ കണ്ടോ മക്കളെ, വല്ലതും തരണേ. പോവാൻ ഇനി പോയിക്കോളൂ. 20 രൂപയോ? നന്നായി വരട്ടെ, നന്നായി വരട്ടെ. എന്താ ഇത്? ഭിക്ഷക്കാരൻ 20 രൂപയൊക്കെ കൊടുക്കുവോ? വലത് കൈ കൊടുക്കുന്ന ഇടത് കൈ അറിയരുതെന്ന് പറയും, പക്ഷെ നിങ്ങൾ അറിഞ്ഞു. വാട്ട് എ ഷേം. എന്താണെങ്കിലും 20 രൂപ കുറച്ച് കൂടുതലാ. ദേവി, ഇത് അങ്ങനെ പറയരുത്. ദാനം നമ്മളെ രക്ഷിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന ദാനം ഇന്നല്ലെങ്കിലും എന്നെങ്കിലും ഒരിക്കൽ നമ്മളെ രക്ഷിക്കും. അകത്ത് പോയടാ തനിക്ക് എന്താണോ വേണ്ടത് 20 രൂപ. ചേട്ടാ, അമ്മവ, 20 രൂപ തരണ്ടേ. എൻജോയ് ദ ഡേ. താടാ ഇങ്ങോട്ട്. എൻജോയ് ദ ഡേ. കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനായി. വലിയ ബുദ്ധിമുട്ടില്ല, 1 രൂപ കൂടി തരും മാമി. ദേ നോക്കൂ, നിങ്ങളായതുകൊണ്ടാ 2 രൂപ തന്നത്. ഇത് കടയിൽ കൊടുത്ത് അരച്ചിരുന്നെങ്കിൽ 1.5 രൂപയാവുള്ളൂ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അരച്ചു തന്നാ മതി, ഇല്ലെങ്കിൽ നാളെ തൊട്ട് കടയിൽ കൊടുത്ത് അരച്ചോളാം. അത് വേണ്ട, ഞാൻ തന്നെ അരച്ചു തരാം. ഈ കിട്ടുന്ന കാശുകൊണ്ട് ഇപ്പൊ കാര്യങ്ങൾ നടത്തി പോരുന്നേ, അതുകൂടി ഇല്ലാതാവണ്ട. ഞാൻ തന്നെ അരച്ചു തരാം. വീട്ടിലെ കാര്യങ്ങളെല്ലാം വലിയ ബുദ്ധിമുട്ടില്ല മോളെ. ഇതുപോലെ ഓരോ വീട്ടിലും അരി അരച്ചു കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന കാശുകൊണ്ട് ബുദ്ധിമുട്ടുകൾ തീരില്ലെങ്കിലും അത്യാവശ്യ കാര്യങ്ങളെല്ലാം നടക്കുമല്ലോ എന്ന് കരുതിയ. എന്തുകൊണ്ടാ ഇങ്ങനെയൊക്കെ ആയത്? ഇതിനു മുമ്പ് നന്നായിട്ടല്ലേ ജീവിച്ചത്? എന്തേ ചെയ്യാനെ മോളെ, പിള്ളേരുടെ അച്ഛന്റെ ജോലി ഇല്ലാതായ ശേഷം ഞങ്ങളുടെ മോന്റെ വരുമാനം കൊണ്ട് മാത്രമാ കുടുംബം ജീവിച്ചു പോകുന്നത്. കുറച്ചു നാളായിട്ട് അവനും ഞങ്ങൾക്ക് പൈസ അയക്കാറില്ല. അതെന്താ ആന്റി? ആദ്യമൊക്കെ അവൻ കൃത്യമായി പൈസ അയക്കുമായിരുന്നു. 4 മാസങ്ങൾക്ക് മുമ്പ് അവൻ നാട്ടിൽ വന്നപ്പോ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു പെണ്ണുമായി സ്നേഹത്തിലാണ്, അവളെ തന്നെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. അവന്റെ അച്ഛൻ സമ്മതിച്ചില്ല, അവൻ ദേഷ്യപ്പെട്ട് വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. അന്ന് പോയതാ എന്റെ മോൻ. അത് കഴിഞ്ഞ് അവനും വന്നിട്ടില്ല. അവൻ ഞങ്ങൾക്ക് പൈസ അയക്കാറില്ല. ഞങ്ങളുടെ മോൻ വളരെ നല്ലവനാ. ആ ദുഷ്ടി അവേണ്ടാത്തൊക്കെ പറഞ്ഞു കൊടുത്ത് അവനെ ഇങ്ങനെ ആക്കിയത്. അല്ലെങ്കിൽ അവൻ എവിടെയായിരുന്നെങ്കിലും ഞങ്ങൾക്ക് പൈസ അയക്കാതിരിക്കില്ല. അല്ലേ ആന്റി, പപ്പടം ഉണ്ടാക്കി വിൽക്കാറില്ലേ, ആ വരുമാനം മതിയാവില്ലേ? വീട്ടിലുണ്ടാക്കുന്ന പപ്പടം ഇപ്പൊ ആർക്കാ വേണ്ടേ മോളെ? 10 കെട്ട് കടയിൽ കൊടുത്തിട്ട് വന്നാ 8 കെട്ട് തിരിച്ചു വരിക. പപ്പട കച്ചവടം മര്യാദയ്ക്ക് നടന്നിരുന്നെങ്കിൽ ഞാനെന്തിനാ മോളെ മാവരച്ചു കൊടുക്കാൻ നിൽക്കുന്നത്? ആന്റി, എല്ലാവരും ഉണ്ടാക്കുന്ന പപ്പടം പോലെയാണെങ്കിൽ ആരും വാങ്ങില്ല. അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിരിക്കണം. പപ്പടത്തിൽ എന്ത് വ്യത്യാസം മോളെ ഉണ്ടാക്കാൻ പറ്റുക?
പറ്റും, വഴിയുണ്ട് അതിന്. ആന്റി, ആന്റി നമസ്കാരം. ആന്റി, ഒന്നുമില്ല, ഇത് ജാനകി ആന്റി ഉണ്ടാക്കിയ പപ്പട, ഒരു പാക്കറ്റ് വാങ്ങിക്കോ. ഞങ്ങളുടെ വീട്ടിൽ പപ്പടം ഇരിപ്പുണ്ട്, ഇത് വേണ്ട മോളെ. ഇത് വരും സാമ്പിളാ, ഒരു വട്ടം ഉപയോഗിച്ച് നോക്കൂ, കൊള്ളാമെങ്കിൽ പിന്നെ കാശ് തന്നാ മതി. വെച്ചോളൂ, വരട്ടെ. ഇത് ജാനകി ആന്റി ഉണ്ടാക്കിയ പപ്പട, ഒരു വട്ടം ഉപയോഗിച്ച് നോക്കൂ. ഇത് ജാനകി ആന്റി ഉണ്ടാക്കിയ പപ്പട, ഒരു വട്ടം ഉപയോഗിച്ച് നോക്കൂ. നല്ലതാ. അതെ, പപ്പടം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ ജാനകിയമ്മയുടെ വീട്ടില് ഒന്നിച്ച് ഓർഡർ കൊടുത്തേക്കൂ. ശരി, നല്ല കാര്യങ്ങൾ അതിൽ എഴുതിയിരിക്കുന്നേ. പപ്പടം കാച്ചാൻ തന്നെ ഒരു രസമുണ്ട്. ചെറുക്കന്റെ വീട്ടുകാർക്ക് പപ്പടം കാണുമ്പോ ഒരു സന്തോഷമാവും. ആ ശരി. നിൽക്കൂ നിൽക്കൂ, ഓരോരുത്തരായിട്ട് വരൂ, ഓരോരുത്തർക്കല്ലേ തരാൻ പറ്റൂ. എന്തേത്, എന്തേത് നമ്മുടെ വീട്ടിൽ ഇത് തരുത്? അറിയില്ല. അമ്മേ വേഗം വാ, നമ്മുടെ വീട്ടിൽ നിന്ന് പപ്പടം വാങ്ങാൻ ഇത്ര തിരക്ക്. എല്ലാവരും ഒന്ന് ക്യൂവിൽ നിൽക്കാമോ? നമസ്കാരം സാർ. നമസ്കാരം. നിങ്ങളുടെ മോൻ മണി ഓർഡർ അയച്ചിട്ടുണ്ട്. എന്റെ മോ ഒളിച്ചോടി പോയിന്നല്ലേ പറഞ്ഞത്? ഇത് കണ്ടോ, മണിയാർഡർ അയച്ചിരിക്കുന്നു, മണിയാർഡർ. എടാ ശങ്കര, കണ്ടോടാ എന്റെ മോൻ അയച്ചു തന്ന പൈസയാ. എന്റെ മോൻ, എടാ നിക്കടാ അവിടെ. അവൻ ഞങ്ങളെ മറന്നല്ലേ പറഞ്ഞത്? എന്റെ മോൻ എന്നെ മറന്നല്ലേ പറഞ്ഞത്? പണം അയച്ചിരിക്കുന്ന കണ്ടോടാ, കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം അയച്ചിരിക്കുന്നത്. ഓ എന്റെ മോൻ, എന്റെ മോൻ. ഇതിന്റെ പേരാണ് രാഖി. ഇന്ന് രക്ഷാബന്ധൻ ദിവസമാ. ഈ രാഖി ഞാൻ ആരുടെ കയ്യിൽ കിട്ടുന്നോ അവർക്ക് എന്റെ സഹോദരന്റെ സ്ഥാനമാ. ഇനി രണ്ടെണ്ണം കൂടി എന്റെ കയ്യിലുണ്ട്. ഇന്നാണെങ്കിൽ പരിചയക്കാരെ ആരെയും കാണുന്നുമില്ല. കോർപ്പറേഷനിൽ പട്ടിയെ പിടിക്കുന്ന നാണം കേട്ട ജോലി. താനാണ് വലിയ ആള്, പോരാത്തതിനൊരു ഫ്ലാഷ് ബാക്ക്. അല്ല മോളെ, ഈ സ്ട്രീറ്റിൽ രണ്ട് വായി നോക്കി എളുപ്പോഴും നിന്റെ പിറകെ നടന്ന് ശല്യം ചെയ്യാറില്ലേ, അവന്മാർ കെട്ടിക്കൊടുക്കും. നല്ല ഐഡിയ. ഹലോ, ഒന്ന് നോക്ക്. ചേച്ചി, ചേച്ചിയുടെ അച്ഛൻ വന്നിട്ടുണ്ട്. മോളിവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വേലായുധൻ കത്തയച്ചിരുന്നു.
എൻ്റെ മോൾ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഇവിടെ എങ്ങനെ വരാനാന്ന് ആലോചിച്ചു. നിന്നെ കണ്ടപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. അതുപോട്ടെ, സാരമില്ല. ഇവിടെ വരുന്ന വിവരം മേരിയോട് പറഞ്ഞല്ലോ, അതുപോലെ എന്നോടും പറയാറില്ലേ? വിഷമിക്കണ്ട, നീ എന്തിനാ ഇവിടെ വന്നതെന്ന് എനിക്കറിയാം. ഞാൻ നിന്നെ ഒറ്റ കൊടുക്കില്ല. താങ്ക്സ് അങ്കിൾ. ഞാൻ നിന്നെ ഒറ്റ കൊടുക്കില്ല എന്ന് പറഞ്ഞില്ലേ? ഇനി നിന്റെ അങ്കിളല്ല, പപ്പ എന്ന് വിളിച്ചാൽ മതി. നീയും എൻ്റെ മോളെ പോലെ തന്നെയാ. വരൂ വരൂ, ഇരിക്കൂ. സീത ആരെങ്കിലും ഹനുമാന്റെ അടുത്ത് വെക്കോ. എന്താ, അങ്ങനെ ചെയ്യാൻ പാടില്ലേ? അത് പാടില്ല. സീത രാമന്റെ അടുത്ത് വെക്കാവൂ. എന്തായാലും അതാത് സ്ഥാനത്തിരുന്നാലേ മര്യാദയുള്ളൂ. സീത ഇപ്പോഴും രാമന്റെ അടുത്തേ ഇരിക്കാവൂ. എന്നാ നീ നിന്റെ ഭർത്താവിന്റെ അടുത്ത് പോവില്ല എന്നല്ലേ? സീതയ്ക്ക് മാത്രമല്ല, ഏത് സ്ത്രീക്കും അതാത് സ്ഥാനത്തിരുന്നാലേ മാന്യതയുള്ളൂ. എന്നോട് പറ, നിനക്കും നിന്റെ ഭർത്താവിനും തമ്മിൽ എന്താ പ്രശ്നം? നീ എന്തിനാ അങ്ങനെ വിട്ടു പോകുന്നത്? പറ. അദ്ദേഹവും ഞാനും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ എൻ്റെ അമ്മാവനും അമ്മായിക്കും ആദ്യം തൊട്ടേ എന്നെ ഇഷ്ടമല്ല. ഞങ്ങളുടെ കല്യാണം നടക്കുമ്പോൾ അദ്ദേഹം വെറും ഒരു ക്ലർക്കായിരുന്നു. കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായതിനു ശേഷമാണ് ഓഫീസറായി പ്രമോഷൻ കിട്ടിയത്. അതിൽ പിന്നെ എൻ്റെ അമ്മാവിൻ്റെ അമ്മയുടെയും പെരുമാറ്റം വേറെ തരത്തിലായി. കുറച്ചുനാൾ മുമ്പ് അദ്ദേഹത്തിന് വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടി. അമ്മ മഹാറാണി, എന്നും ഇങ്ങനെ 20 കിലോമീറ്റർ ഓഫീസിലേക്ക് ബസ്സിൽ പോകാൻ എൻ്റെ മോൻ വല്ലാതെ പ്രയാസപ്പെടുകയാ. നിന്റെ തന്തയോട് പറഞ്ഞ് ഒരു സ്കൂട്ടർ വാങ്ങിക്കൊടുക്കാൻ വഴിയുണ്ടാക്ക്. അതിന് പറ്റിയില്ലെങ്കിൽ കല്യാണ സമയത്ത് തരാമെന്ന് പറഞ്ഞിട്ട് തരാതെ പറ്റിച്ചില്ലേ 10 പവൻ, അതെങ്കിലും കൊണ്ടുവാ. എന്നറിയാനങ്ങാത്ത പൊടി. ശരി, അതൊക്കെ കഴിഞ്ഞുപോയില്ലേ എന്ന് കരുതി ഇനിയുള്ള കാലം ഇങ്ങനെ തന്നെ കഴിയാമെന്നാണോ? ആരെങ്കിലും ഇടപെട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ? ഇനിയിപ്പോ ആര് വിചാരിച്ചാലും ഞങ്ങളെ ഒന്നിപ്പിക്കാൻ പറ്റില്ല. കാരണം അടുത്ത ആഴ്ച അദ്ദേഹം വേറൊരു പെണ്ണെ കെട്ട്. വേറെ കല്യാണമോ? ഇതിന് നീ എന്തിനാ സമ്മതിച്ചത്? നിന്റെ സമ്മതമില്ലാതെ നിയമപരമായി അയാൾക്ക് വേറൊരു കല്യാണം കഴിക്കാൻ പറ്റില്ല. നിയമങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. കോടതി കേസെന്നൊക്കെ പറഞ്ഞു പോയാൽ നിങ്ങളുടെ മോള് ദുർനടത്തക്കാരിയാണ്, അവളുടെ രണ്ടാമത്തെ കുട്ടി എന്റെ മോനുണ്ടായതല്ലാന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാതാകും. മിണ്ടാതെ നിങ്ങളെ മോളെ ഈ ഡൈവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ട് തരികയാണെങ്കിൽ പ്രശ്നം ഒതുക്കി തീർക്കാം, അല്ലെങ്കിൽ നാണക്കേട് നിങ്ങൾക്ക് തന്നെയാ. അവർക്ക് നിന്നെക്കൊണ്ട് സൈൻ ചെയ്യാൻ മാത്രമേ പറ്റിയിട്ടുള്ളൂ. തീർച്ചയായും ആ കല്യാണം നടക്കാൻ പോകുന്നില്ല. നമസ്കാരം സർ. നമസ്കാരം. നിങ്ങൾ? ഞാനൊരു സെയിൽസ് ഗേൾ ആണ് സർ. ഞങ്ങളുടെ കമ്പനി പുതുതായി ഒരു സോപ്പ് നിർമ്മിക്കുന്നുണ്ട്. വളരെ നല്ല സോപ്പാ സർ, ഇതാ നോക്കൂ. അയ്യോ വേണ്ട, ഞാൻ സ്ഥിരമായിട്ട് ലെക്സ് സോപ്പാണ് ഉപയോഗിക്കാറ്. വേറെ ഏത് സോപ്പ് ഉപയോഗിച്ചാലും ഉടനെ എനിക്ക് അലർജി ഉണ്ടാവും. എന്നാലും അത് കഷ്ടമായി പോയി. സാരമില്ല, സോപ്പ് വേണ്ടെങ്കിൽ വേണ്ട, ഈ പേസ്റ്റെങ്കിലും ഒന്ന് വാങ്ങിച്ചു നോക്ക് സർ. സോറി, ഞാൻ ഒരുപാട് നാളായിട്ട് കോൾഗേറ്റ് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. വേറെ ഏതെങ്കിലും പേസ്റ്റ് മാറ്റിയാൽ അപ്പൊ എനിക്ക് അലർജി ആവും. എന്താ സാർ ഇത്, സോപ്പ് മാറ്റിയാൽ അലർജി ആവും, പേസ്റ്റ് മാറ്റിയാൽ അലർജി ആവുന്നൊക്കെ പറയുന്നു. അങ്ങനെയുള്ളപ്പോ ഭാര്യയെ മാറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ അലർജി ആവില്ലേ സാർ? എങ്കിൽ ശരി, ഈ ഫോട്ടോസ് എങ്കിലും ഒന്ന് നോക്ക്. ഒന്നുമില്ല, ഇതൊക്കെ വരന്മാരുടെ ഫോട്ടോസാ. ഒരു രണ്ടാം വിവാഹത്തിന് നിങ്ങൾ റെഡിയായി കഴിഞ്ഞല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ വൈഫിനും രണ്ടാം വിവാഹം നടക്കാൻ പോവാ. 7-8 പയ്യന്മാരുടെ വീട്ടിൽ നിന്ന് ഫോട്ടോസ് വന്നു. ഇതിൽ നിനക്ക് ഏത് പയ്യനെ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് ഏത് പയ്യനെയാണോ ഇഷ്ടപ്പെടുന്നത് ആ പയ്യനെ തന്നെ തീരുമാനിച്ചാൽ മതിയെന്ന്. അതുകൊണ്ട് നിങ്ങളോട് ചോദിക്കാന്ന് കരുതി. ഇപ്പൊ വിഷമം തോന്നുന്നുണ്ടല്ലേ? ഇതുപോലെ തന്നെ അവൾക്കും വിഷമം ഉണ്ടാവില്ലേ?
അതെന്താ സാർ, നിങ്ങൾക്ക് മാത്രം രണ്ടാം കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാം, പക്ഷെ നിങ്ങളുടെ ഭാര്യ മാത്രം ഉള്ളോള കാലവും നിങ്ങളെ ഓർത്ത് കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കണം എന്നല്ലേ? കഷ്ടമാണ് സാർ, ഇത്രയൊക്കെ ആയിട്ടും നിങ്ങൾക്ക് ആ 10 പവനാണ് വേണ്ടതെങ്കിൽ ഇതാ. ഒരു മിനിറ്റ്, ഇത്രയൊക്കെ പറഞ്ഞല്ലോ, നിങ്ങൾ ആരെന്നുകൂടി പറയാമോ? ഞാൻ കല്യാണിന്റെ വീടിന്റെ അയൽപ്പക്കത്തുള്ളതാ. അയൽവക്കത്ത് താമസിക്കുന്ന നിങ്ങൾക്ക് അവളോട് ഇത്ര സ്നേഹമുണ്ടെങ്കിൽ ഞാൻ അവൾക്ക് താലി കെട്ടിയ ഭർത്താവാണ്. നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹിക്കേണ്ടവനാ. ഇന്ന് നല്ല ദിവസമല്ല, വരുന്ന 14-ാം തീയതി നല്ല മുഹൂർത്തമാ. ഞാൻ അന്ന് വന്ന് അവളെ കൊണ്ടുപോയിക്കളാം എന്നൊന്ന് പറഞ്ഞേക്കോ. എന്താടാ ഇത്? ഇതുവരെ എനിക്ക് കിട്ടിയതൊക്കെ മതി, ഇനി ആരും എന്നോടൊന്നും പറയണ്ട. ഇഷ്ടമാണെങ്കിൽ ഇവിടെ കഴിയാം, അല്ലെങ്കിൽ എവിടെയെന്ന് വെച്ചാ പോകാം. ഇനി അവളില്ലാതെ എനിക്കൊരു ജീവിതമില്ല. എന്താടാ ഇത്? എന്റെ കൽബിലെ വെണ്ണില പോലെ എന്ത് പറയാനാ, ഭയങ്കര ശല്യമായി പോയി. എങ്ങനെയാ പറയണ്ടെന്ന് അറിയില്ല, വയസ്സായാലും സദാ പെണ്ണുങ്ങളുടെ പുറകെ തന്നെയാ. അല്ല, ഞാൻ കൊറേ നേരം കൊണ്ട് ശ്രദ്ധിക്കാം, താൻ ആ മേടത്തിനെ നോക്കി കണ്ണിറക്കി കാണിക്കുന്നു. എന്താ പറയുന്നത്, ഞാൻ കണ്ടടിച്ചു, ഞാൻ എന്റെ പാട്ടിന് വരികയായിരുന്നു, എന്തിനാ വെറുതെ? ഞങ്ങൾ ശല്യം ചെയ്തൊന്നുമില്ല, അയാളുടെ പാട്ടിന് നടന്നു വരികയായിരുന്നു. മേടത്തിന് അറിയില്ല ഇയാൾ എപ്പോഴും ഇങ്ങനെയാ. മഹാത്തമ്മാടി, വഴിയെ പോകുന്ന പെണ്ണുങ്ങളെയൊക്കെ കണ്ണടിച്ചു കാണിക്കും. ഞാനിപ്പോ വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളെ ഒരു പരുവാക്കി എന്നെ പല്ലടിച്ചു ഒഴിക്കും. ഞാൻ നിങ്ങൾ ഇവിടുന്ന് പോയിക്കോ. എന്താണ് നോക്കി പഠിപ്പിക്കുന്നത്? ഇനി ഇവിടെ നിന്നെ കണ്ടുപോലെ. എന്തിനാണോ നീ? ഞങ്ങളുടെ നേതാവിനെ നീയാണോ അടിച്ചത്? നേതാവോ ഇത് തന്നെ. 1940s ഏഴ് തലയും 8 കാലും എടുത്തിട്ടുണ്ട്. ആന ചവിട്ടുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. എന്നാ കണ്ടോടാ, ശരിക്കും കണ്ടോടാ. പല്ലടിച്ച് കൊഴിക്കും, ഞാൻ കളിക്കില്ല, സൂക്ഷിച്ചു വേണം. പറഞ്ഞേക്കാം. വരട്ടെ അമ്മാവ. ശരി മക്കളെ. പോയിട്ട് വരാച്ച. പോയിട്ട് വാ മോളെ. ഡ്രൈവർ. അയ്യോ ചേട്ടാ, എന്റെ ചേട്ടാ, ഒന്നും പറയണ്ട. 14 കൊല്ലം ജയിലിൽ പോയി കിടന്നാലും വീട്ടിലെന്ന് ഞാൻ കൊല്ലും. പോടാ തിണ്ടി. ചേട്ടാ, ചേട്ടന് സന്തോഷമുണ്ടാവും, ഞാൻ എന്താ ചെയ്യണ്ടേ? നീ എന്റെ കടയിൽ പോയി തൊലയണം, പോടാ. ചേട്ടാ, ഞാനൊരു നല്ല വാർത്തയുമായിട്ടാ വന്നിരിക്കുന്നത്, എന്തിനാണ് തല്ലുന്നേ? എന്താടാ ചേട്ടാ, ഞാൻ കടയിൽ പോയിരുന്നപ്പോ വെറുതെ ഈ പുസ്തകം ഒന്ന് മറിച്ചു നോക്കി, അതിൽ ചേട്ടന്റെ കവിത ഉണ്ടായിരുന്നു. പ്രേമക്കാട്ടിൽ മാത്രം മാനുകൾ വലവിരിച്ചാൽ വേടന്മാരകപ്പെട്ടു പോകുന്ന ഈ കവിത ഞാൻ അയച്ചതല്ലോ. ചേട്ടൻ അയക്കാതെ വേറെ ആരയച്ചിട്ടുണ്ടോ പിന്നെ? അത് തന്നെയാടാ. അച്ഛനും അമ്മയൊക്കെ ഇവിടെയാണോ അതോ നാട്ടിലാണോ? ആ നാട്ടില. അച്ഛൻ സ്വർഗത്തിലും അമ്മ അച്ഛന്റെ കൂടെ. ഇതിനെന്തിനാ വിഷമിക്കുന്നേ? സമ്പന്നരായിരുന്നെങ്കിൽ ഒരു 50 വർഷം കൂടി ജീവിക്കട്ടെ എന്ന് വെക്കാം. ഇതിപ്പോ അരപ്പട്ടിണിക്കാർക്ക് 55 വയസ്സ് തന്നെ ധാരാള. അമ്മയും അച്ഛനൊന്നു മാത്രല്ല, എനിക്ക് സ്വന്തം എന്ന് പറയാൻ പോലും ആരുമില്ല. വിഷമിക്കണ്ട,
എത്രയും പെട്ടെന്ന് ഒരു കല്യാണം കഴിച്ചാൽ ഈ സങ്കടമൊക്കെ മാറും. കല്യാണോ? നമ്മളെ കാര്യം കെട്ടാന? അതെന്താ, നിങ്ങളെ കിട്ടാൻ എവിടെയോ ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ട്. നിങ്ങൾക്കിതൊക്കെ വായിക്കാൻ അറിയാമോ? ഇതെന്ത് ചോദ്യാ? എനിക്ക് ഫ്ലൂട്ട് വായിക്കാൻ അറിയാം, ഗിറ്റാർ വായിക്കാൻ അറിയാം, തബല വായിക്കാൻ അറിയാം, വയലിൻ വായിക്കാൻ അറിയാം. നമുക്ക് അറിഞ്ഞുകൂടാത്തവർ ഒറ്റ പണിയേ ഉള്ളൂ. ജാലറ, അതാ ഞാൻ നന്നവത്തെ. നന്നായി വായിക്കുന്നുണ്ട്. ഇത് തന്നെ ഒരു മത്സരമാവുമ്പോൾ കുറെ കൂടി നന്നാവില്ലേ? ഇപ്പം ഞാൻ പാടിയാൽ അത് നിങ്ങൾക്ക് ഇൻസ്ട്രുമെന്റിൽ വായിക്കാൻ പറ്റുമോ? എന്താ, വെല്ലുവിളിയാണോ? വെല്ലുവിളി തന്നെയാ. പക്ഷെ ഒരു കണ്ടീഷൻ, എനിക്ക് ശാസ്ത്രീയമായി പാടാൻ അറിയില്ല. എനിക്ക് തോന്നുന്ന പോലൊക്കെ പാടും. ഫോക്ക് സ്റ്റൈലിൽ പാടും, വെസ്റ്റേൺ സ്റ്റൈലിൽ പാടും, പെട്ടെന്ന് കർണാട്ടിക് സ്റ്റൈലിലും പാടും. ഇടയ്ക്കിടയ്ക്ക് ഡയലോഗ് ആയിട്ടും പറയും. എല്ലാത്തിനും നിങ്ങൾ ഇത് വായിച്ച് ആൻസർ ചെയ്യണം. ചലഞ്ച് ചലഞ്ച്. പാട്ടുകളിൽ
ഒരു മിനിറ്റ്. നിങ്ങൾ പാട്ട് നിർത്തി എനിക്ക് വേണ്ടി തോറ്റിയെന്നല്ലേ? അല്ല, ഞാൻ തോറ്റു തന്നതല്ല, എനിക്ക് പാടാൻ കഴിയാത്തതുകൊണ്ടാ. അല്ല, നിങ്ങൾ പാടുമ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചു, നിങ്ങൾക്ക് സംഗീതത്തിന് നല്ല കഴിവുണ്ട്. എനിക്ക് വേണ്ടി തോറ്റിയെന്നത് പറയൂ, എന്തിനാ അങ്ങനെ ചെയ്തത്? ഇനി നിങ്ങൾ തോൽക്കരുത്. അതിനാ വരു, പോകാം. എന്തോ എന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അതെന്താണെന്ന് ഇതുവരെ പറഞ്ഞില്ല. പറയണമെന്നുണ്ട്, പക്ഷെ അത് എങ്ങനെയാ തുടങ്ങണ്ടേന്ന് അറിയില്ല. സാരമില്ല, പറഞ്ഞോളൂ. നിങ്ങളെ കെട്ടാൻ എവിടെയോ ഒരു പെണ്ണ് കാത്തിരിപ്പുണ്ടെന്ന് എന്നോട് ഇന്നലെ പറഞ്ഞില്ലേ? എന്തുകൊണ്ടത് നിങ്ങളായിക്കൂടാ? ഞാൻ ആരും ഇല്ലാത്തവനാ. നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയേ, വന്ന് സംസാരിക്കാം. ഈ മൗനം സമ്മതമാണെന്നാണോ അതോ ഇഷ്ടമല്ലെന്നാണോ? പറയൂ, എന്തെങ്കിലും ഒരു മറുപടി പറയൂ. എന്താ ഇത് മറുപടി ഒന്നും പറയാത്തത്? എനിക്ക് നിങ്ങളെ കെട്ടാൻ ആഗ്രഹമുള്ളോണ്ട്. നേരത്തെ കല്യാണം കഴിഞ്ഞൊരു പെണ്ണിന് ഒരിക്കൽ കൂടി ഒരു കല്യാണം. മേരി നേരത്തെ കല്യാണം കഴിച്ചത്? മേരിയുടെ കല്യാണം കഴിഞ്ഞെന്നോ? അതെ, ഏതോ ഒരു തെണ്ടി പ്രേമിച്ച പെണ്ണിനെ എന്റെ തല കെട്ടിവെക്കാന്ന് കരുതിയോ? പോടാ, നേരത്തെ അറിഞ്ഞോണ്ട് നന്നായി. എടാ, എത്ര കഷ്ടപ്പെട്ട ഞാൻ എന്റെ മോൾക്ക് ഈ ബന്ധം ഒപ്പിച്ചെടുത്തതെന്നറിയോ? ഒറ്റ നിമിഷം കൊണ്ട് എന്റെ മോളുടെ ഭാവി തകർത്തല്ലടാ. എന്ത് തെറ്റാടാ ചെയ്തത്? കണ്ട തെറ്റികളൊക്കെ കറിയിങ്ങനെ പെരുമാറായി. എനിക്ക് അപ്പോഴേ തോന്നി. ജ്യേഷ്ഠ, ഒന്ന് ഇങ്ങോട്ട് വരോ, സാറ് വിളിക്കുന്നു. എന്ത്? ആ പാട്ട് വെച്ച സാറല്ലേ? തൊട്ടടുത്ത് തന്നെ അമ്പലമുള്ളപ്പോ ഇത്രയും ദൂരത്തുള്ള ഈ ഭഗവാനെ തൊഴാൻ വരുന്നുണ്ടല്ലോ. അടുത്തുള്ള ദൈവത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അതോ നിങ്ങൾ ദൈവത്തെ തൊഴുന്ന ആരും കാണാൻ പാടില്ലെന്നുണ്ടോ? നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാന്നല്ലേ എന്നോട് പറഞ്ഞത്? നിങ്ങൾ ഹിന്ദുവാണെങ്കിൽ കഴുത്തിൽ താലി ഉണ്ടാവും, ക്രിസ്ത്യനാണെങ്കിൽ കയ്യിൽ മോതിരം ഉണ്ടാവും. അത് രണ്ടുമില്ല. അപ്പോ നിങ്ങൾ നുണ പറഞ്ഞതല്ലേ? എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കി കെട്ടുകതയല്ലേ? ഞാൻ പറഞ്ഞത് നേരെ തന്നെയാ. കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു, പക്ഷെ അതെങ്ങനെയായിരുന്നു എന്നറിയണ്ടേ?
രാഗാദ്രഹംസങ്ങൾ ചിറകുതുക്കിയ നടയഴകുമാരി രാഗാദ്രഹംസങ്ങൾ ചിറകുതുക്കിയ നടയഴകുമാരി ചിരിതൂകി അരികിൽ നീ വന്നു ാഗങ്ങൾ തുള്ളും മനസ്സിതളിടവേ കല്യാണ രാഗങ്ങൾ തുള്ളും മനസ്സിതളിടവേ ശൃംഗാര പൂങ്കാവിൽ വന്നു എന്റെ പേഴ്സ് കാണുന്നില്ല ആരോ അടിച്ചു മാറ്റി തോന്നുന്നു ടിക്കറ്റ് തന്നിട്ടുണ്ടെടുക്കേ പറ്റില്ല
പൈസ ഇല്ല എന്റെ കയ്യിൽ, മറന്നുപോയി. സത്യമാണോ? എന്താ മിസ്റ്റർ, രണ്ടുപേരും ധാരണയിലെത്തിയോ? ആരാ ടിക്കറ്റ് എടുക്കുന്നത്? സർ, എന്റെ പേഴ്സ് ആരോ പിക് പോക്കറ്റ് അടിച്ചു സർ. പിക് പോക്കറ്റ്? അത് കൊള്ളാലോ. എങ്കിൽ മാഡം എടുക്ക്. പൈസ എടുക്കാൻ ഞാൻ മറന്നുപോയി. മറന്നുപോവല്ലോ. എന്താ മിസ്റ്റർ കളിയാക്ക? ഡ്രൈവർ, വണ്ടി നിർത്ത്. ഡോ, താഴെ ഇറങ്ങടോ. സർ, കുറച്ച് മാന്യമായിട്ട് പറഞ്ഞൂടെ. നിനക്കൊക്കെ എന്തോന്ന് മാന്യത? ഇറങ്ങടോ, ഇറങ്ങാൻ. അങ്ങോട്ട് ഇറങ്ങു വച്ചാ. ഇറങ്ങി തിരിച്ചിരിക്കുന്നു ആളെ മെനക്കെടുത്താൻ. പോയി മാനോ, മര്യാദ എല്ലാം പോയി. എന്നെ നോക്കിയാ കണ്ടക്ടർ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ? ഇനി ഞാൻ എന്റെ ഫ്രണ്ട്സിന് മുമ്പിൽ എങ്ങനെ ഞെളിഞ്ഞ് നടക്കുക? ഈശ്വര, ഞാൻ ഇനി അവരുടെയൊക്കെ മുമ്പിൽ താ മനപൂർവ്വം എന്നെ നാടിനെടുത്താൻ വേണ്ടിട്ടാ. എന്താടി ഞാൻ മിണ്ടാതിരിക്കുന്നോട് തലേ കയറുകയാണോ? ഞാൻ 3 ദിവസമായിട്ട് ശ്രദ്ധിക്കുക. ഒരു ലവറിനോട് ഇങ്ങനെയൊക്കെയാണ് അവർ കാണിക്കുന്നത്? ഒരു പരിചയമില്ലാത്തോട് പെരുമാറുന്ന പോലെയല്ലേ കാണിക്കുന്നത്? പിന്നെ എങ്ങനെ പെരുമാറുക? അന്ന് തനിക്ക് വേണ്ടി സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് 3 മണിക്കൂർ നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചില്ലേ? താ വന്നതേയില്ല. ഞാൻ എന്ത് വിഷമിച്ചെന്നറിയാമോ? ഞാൻ തനിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് എല്ലാവരും എന്നെ വല്ലാത്ത നോട്ടമായിരുന്നു. അതുകൂടാതെ ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് എന്താ പോകാമോ എന്നാ ചോദിച്ചത്. എന്റെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്ക്. ഐ ആം സോറി ഡാ, അന്ന് എന്റെ അനിയത്തിന്റെ കല്യാണക്കാരായിട്ട് നാട്ടിൽ പോകേണ്ടി വന്നു, അതുകൊണ്ടാ വരാതിരുന്നത്. പോടുന്ന് ഓരോ എക്സ്ക്യൂസ് പറഞ്ഞോളൂ. എപ്പം നോക്കിയാലും അനിയത്തിന്റെ കല്യാണക്കാര്യം, ചേച്ചിയുടെ ഭർത്താവിന്റെ ജോലി എന്നെന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കും. ഇങ്ങനെ നിന്ന് കുഴയണ്ട. താൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇനി തന്നോട് സംസാരിക്കുന്ന പ്രശ്നമില്ല. അപ്പൊ നീ എന്നെ പ്രേമിക്കത്തില്ല? ഇല്ല. ഇനി നീ എന്നോട് മിണ്ടാനും പോകുന്നില്ല? ഇല്ല. മാഡം, 1 മിനിറ്റ്. നിന്റെ തീരുമാനം നീ പറഞ്ഞു, ഇനി എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം. അത് കൊടുക്കട്ടോ. നാളെ രാവിലെ 9 മണിവരെ നിനക്ക് സമയം തരുന്നു. അതിനുള്ളിൽ നീ എന്നെ വന്ന് കാണുന്നു, ഐ ലവ് യു എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഗാന്ധിനഗറിലുള്ള 9 നില കെട്ടിടത്തിൽ നിന്ന് ഞാൻ താഴെ ചാടും. പറഞ്ഞേക്കാം. പറയണ്ട ചെയ്. എടി പെണ്ണെ, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞ. നാളെ രാവിലെ 9 മണി ഐ ലവ് യു, അല്ലെങ്കിൽ 9ാമത്തെ നില. 9ാമത്തെ നില ഐ ലവ് യു, അല്ലെങ്കിൽ ഡൈവ്. ഓക്കെ, പറഞ്ഞേക്കാം. മണി 9 ആയടാ. ഇപ്പൊ അവള് വന്നില്ല, എന്താ ചെയ്യാ? ഒന്ന് വേഗം ചാടി തുളയ്ക്കണോ? ഒരു ഹാരം ഇട്ടിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോവാൻ. ഇതാ അദ്ദേഹം തയ്യാറെടുത്ത് കഴിഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ പ്രതീക്ഷിച്ചിരുന്ന ആ ദൃശ്യം ഏതാനും ചില നിമിഷങ്ങൾക്കുള്ളിൽ സംഭവിക്കുന്നതാണ്. ഇതാ അദ്ദേഹം വലതുകാൽ മടക്കി, ഇടതുകാൽ ഉയർത്തി ചാടാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു. ഇതിനു മുൻപ് ഇതേ സ്ഥലത്ത് നിന്ന് ചാടിയ ശ്രീമാൻ തങ്കപ്പൻ ഇന്ന് തന്റെ അനുഭവം വിവരിക്കുന്നതാണ്. പറയൂ മിസ്റ്റർ തങ്കു. അന്ന് ഞാൻ ചരിഞ്ഞ് ചാടിയതുകൊണ്ട് വാരിയല്ല് മാത്രമേ പൊട്ടിയുള്ളൂ. ഇയാളിപ്പോ നേരെ ചാടുന്നതുകൊണ്ട് എല്ലൊന്നും ബാക്കി ഉണ്ടാവില്ല. നന്ദി മിസ്റ്റർ തങ്കപ്പൻ, വളരെ നന്ദി. ഹായ് ഗായത്രി, മണി 9:05. 5 മിനിറ്റ് ലേറ്റാണ്, എന്നാലും കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. ഐ ലവ് യു എന്ന് പറ. എനിക്കെന്താ വേറെ പണിയൊന്നുമില്ലേ? താൻ താഴേക്ക് ചാർന്നത് കാണാനാണ് ഞാൻ വന്നത്. കം ഓൺ, വേഗം. ഗായത്രി, ഐ ലവ് യു എന്ന് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഐ ലൈക്ക് യു എന്നെങ്കിലും പറയേ. ഞാൻ താഴോട്ട് വന്നേക്കാം. ലൈക്ക് യു എന്ന് പോലും പറയാൻ പറ്റില്ല. സമയം എത്ര സാർ? അയ്യോ, സമയം കളയാതെ വേഗം ഒന്ന് ചാടി തൊലക്കേ. എടി ഭയങ്കരി. ശരി, നിനക്ക് വേണ്ട, എനിക്കും വേണ്ട. എന്നെ അറിയാവുന്നെങ്കിലും പറയടി. അത് പള്ളി പോയി പറ. താൻ ആരാണെന്ന് പോലും എനിക്കറിയില്ല. നോക്കൂ സർ, ഇയാളെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. അറിയാവുന്ന പറയണം പോലും തന്നെ എനിക്കറിയില്ല. കഴിഞ്ഞിരിക്കുന്നു. നീ ആരാടാ? റോമിയോ? ആത്മഹത്യ പോന്നോ? വാടാങ്ങോട്ടോ. ഗായത്രി നിനക്കുള്ളതാണെന്ന് പറഞ്ഞ് എന്നിൽ ആഗ്രഹം വളർത്തിയ ഡാഡി തന്നെയല്ലേ? എന്നിട്ടിപ്പോ ഏതോ ഒരുത്തന്റെ കൂടെ, അത് നമ്മുടെ അടുത്ത് ജോലി ചെയ്യുന്ന ഒരുത്തന്റെ കൂടെ അവൾ കറങ്ങി നടക്കുക. ഇങ്ങനെ വിട്ടാ
അവനെ കല്യാണം കഴിച്ച് കൈക്കുഞ്ഞുമായിട്ട് ഇവിടെ വന്നിരിക്കും. പിന്നെ ഞാനും ഡാഡിയും ചേർന്ന് പൊന്നോമനെ നിനക്ക് എല്ലാ നന്മകളും നേരുന്നു എന്ന് പറയാനെ നിവൃത്തി ഉണ്ടാവും. എന്തിനാ ടെൻഷൻ ആകുന്നേ? അതിനിപ്പോ എന്താ ഉണ്ടായേ? അതെ, ഇനി എന്താ ഉണ്ടാകുന്നത്? ഗുഡ് ഈവനിങ് അങ്കിൾ. ഹായ് ദിലീപ്. എന്താ നിങ്ങൾ തമ്മിലൊരു തർക്കം? പ്രശ്നം രൂക്ഷമാണോ? ആ ഫോട്ടോയിലുള്ള ആരാ? അവനും നിനക്ക് തമ്മിൽ എന്താ ബന്ധം എന്നല്ലേ ചോദിക്കാൻ പോകുന്നത്? ശരിയല്ലേ അങ്കിൾ? ഈ പ്രായത്തിൽ ഒരാണിനും പെണ്ണിനും തമ്മിൽ എന്ത് ബന്ധമാണോ, ആ ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. യെസ്, ഞാൻ അയാളെ സ്നേഹിക്കുകയാണ്. അങ്കിളിന് ഈ സ്നേഹം, പ്രേമം, അഫെയർ എന്നൊക്കെ പറയുന്നത് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ കല്യാണം നടത്തി തന്നിക്കൂ അങ്കിൾ. കല്യാണമോ? നമ്മുടെ സ്റ്റാറ്റസ് എന്താ അവരുടെ സ്റ്റാറ്റസ് എന്താന്നല്ലേ ചോദിക്കാൻ പോകുന്നേ? ശരിയല്ലേ അങ്കിൾ? സ്നേഹത്തിന്റെ സ്റ്റാറ്റസ് അറിയില്ലല്ലോ. ഇതുവരെ നിന്റെ ഏതെങ്കിലും ആഗ്രഹത്തിന് എതിരെ നിന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ ഇതും എനിക്ക് പൂർണ്ണ സമ്മതമാണ് ഗായത്രി എന്നല്ലേ? ഐ എം കറക്റ്റ് അങ്കിൾ? ശരി, എത്ര തന്നെ നല്ല പയ്യനാണെങ്കിലും നേരിട്ടൊന്നും കാണുന്നതല്ലേ അതിന്റെ ഭംഗി. ആ പയ്യനോടൊന്ന് വരാൻ പറ, ഞാനൊന്ന് സംസാരിച്ചു നോക്കട്ടെ. അതല്ലേ അങ്കിൾ? എവിടെയാണ് വരാൻ പറയേണ്ടത്? യങ് മാൻ, നീ വന്നിട്ട് ഒരുപാട് നേരമായോ? ഇല്ല സർ, ഒരു അഞ്ച് മിനിറ്റ് ആയല്ലോ. ഈ അഞ്ച് മിനിറ്റിൽ ഞാൻ എത്ര ബിസിനസ് ഡീൽ ചെയ്തിട്ടുണ്ടാവും എനിക്കറിയോ? അതറിയാം സർ, കോടിക്കണക്കിൻ്റെ. അഞ്ച് മിനിറ്റിൽ കോടിക്കണക്കിന് ബിസിനസ് ഡീൽ ചെയ്യുന്ന എൻ്റെ സ്ഥാനത്ത് നീയാണെങ്കിൽ, നിന്റെ വീട്ടിലെ പെണ്ണിനെ നിന്നെ പോലൊരു സാധാരണ ചെക്കൻ പ്രേമിച്ചാൽ അവന് എന്ത് മറുപടിയാ പറയാ? ഒരു മിനിറ്റ് സർ, നിങ്ങൾ ഇങ്ങോട്ട് വരൂ പ്ലീസ്. അഞ്ച് മിനിറ്റിൽ കോടിക്കണക്കിൻ്റെ ബിസിനസ് ഡീൽ ചെയ്യുന്ന ഞാൻ എൻ്റെ വീട്ടിലെ പെണ്ണിൻ്റെ കല്യാണ തമാശ ഇട്ടത് ക്ലബിൽ വെച്ച് സംസാരിക്കില്ല, വീട്ടിൽ വെച്ച് സംസാരിക്കുള്ളൂ. നിന്റെ മറുപടി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്നെയും സാറിന് ഇഷ്ടപ്പെടും സർ. നിങ്ങളുടെ കല്യാണം നടത്തിത്തരാൻ എനിക്ക് പരിപൂർണ സമ്മതമാണ്. നിന്റെ വീട്ടിൽ സമ്മതമാണെന്ന് ചോദിച്ചു പറയും. ഞാൻ നേരത്തെ അവരോട് പറഞ്ഞതാ. അതെ സർ, കഴിഞ്ഞ തവണ ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ ഗായത്രിയുടെ കാര്യം ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞതാ. അവരത് സമ്മതിച്ചില്ല. എൻ്റെ അനിയത്തിയുടെ കല്യാണം നിശ്ചയിച്ചു വെച്ചിരിക്കേ. ആ വരൻ എൻ്റെ പെങ്ങളെ കെട്ടണമെന്നുണ്ടെങ്കിൽ അവൻ്റെ പെങ്ങളെ ഞാൻ കെട്ടണമത്രേ. രണ്ട് കല്യാണം ഒരുമിച്ച് നടത്തുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ സമ്മതിക്കുള്ളൂ എന്നാണ് വരൻ്റെ വീട്ടുകാർ പറയുന്നത്. ഇതൊന്നും എന്നോട് ആലോചിക്കാതെ എൻ്റെ വീട്ടുകാരും സമ്മതമാണെന്ന് പറഞ്ഞിരിക്കേ. ഞാൻ ഗായത്രിയെ കല്യാണം കഴിക്കണമെന്ന് എത്ര പറഞ്ഞിട്ട് എൻ്റെ വീട്ടുകാർ കേൾക്കുന്നില്ല. സഹോദരിയുടെ ജീവിതം നന്നായിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ ഈ പെണ്ണിനെ തന്നെ കെട്ടണമെന്ന് തീർത്തും പറഞ്ഞു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു സർ. ഞാൻ പിണങ്ങിയാണ് വന്നതെങ്കിലും എൻ്റെ മനസ്സ് മുഴുവൻ എൻ്റെ വീടും വിട്ടുവരോ. എന്ത് ചെയ്യാൻ? ഞാൻ കാരണം എൻ്റെ പെങ്ങളുടെ കല്യാണം മുടങ്ങിയത്. അപ്പോൾ ഇനി എന്ത് ചെയ്യാനാണ് നിൻ്റെ ഉദ്ദേശം? എനിക്കൊരു പിടിയുമില്ല സർ. എൻ്റെ കുടുംബം നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അവർ വിഷമിക്കാൻ പാടില്ല. ആദ്യം എൻ്റെ രണ്ടനിയത്തിമാരെയും കല്യാണം കഴിച്ചേക്കണം. പിണങ്ങി വന്ന് നിൽക്കുന്ന മറ്റൊരു അനിയത്തിയെ അവളുടെ ഭർത്താവിൻ്റെ കൂടെ പറഞ്ഞേക്കണം. ഇതിനൊക്കെ ശേഷമേ എനിക്ക് ഗായത്രിയെ കല്യാണം കഴിക്കാനാവും. അതും എൻ്റെ മാതാപിതാക്കളുടെ സമ്മതത്തോടെ. ശരി മോളെ, അയാൾ അയാളുടെ തീരുമാനം പറഞ്ഞു. ഇപ്പം നിന്റെ തീരുമാനം എന്താണ്? അയാളുടെ പ്രശ്നങ്ങൾ തീരുന്നവരെ കാത്തിരിക്കാൻ പോണോ അതോ? ഞാൻ കാത്തിരിക്കാൻ തയ്യാറാ. അദ്ദേഹത്തിന് വേണ്ടി ഈ ജന്മം മുഴുവൻ കാത്തിരിക്കാൻ ഞാൻ ഒരുക്കുക. അതുവരെ നീ കാത്തിരിക്കുമ്പോളെ. എനിക്ക് കാത്തിരിക്കാൻ പറ്റില്ല, കാരണം ഞാൻ നിന്റെ പപ്പയല്ല, വെറും ഗാർഡിയൻ മാത്രമാണ്. നിങ്ങളുടെ കല്യാണം എപ്പോൾ വേണോ നടത്തിക്കോ, പക്ഷേ നാട്ടുകാരെ അറിയിച്ച് നിങ്ങളുടെ കല്യാണ നിശ്ചയം ഉടനെ നടത്തണം. നാളെ ഗായത്രിയുടെ പിറന്നാളാ. ആ ഫംഗ്ഷനിൽ അവളുടെ കയ്യിലൊരു മോതിരം അണിയിച്ച് അവളാണ് നിന്റെ ഭാവി വധു എന്ന് ഉറപ്പിക്കാൻ പോകുന്നു. നിന്റെ വീട്ടിൽ എപ്പോൾ സമ്മതിക്കുന്നോ അപ്പം നീ അവളെ കല്യാണം കഴിക്കുന്നു. ഓക്കെ ഓക്കെ സർ. പൂത്തുലയും ഋതുരാവുകളിൽ വാർത്തിങ്കൾ പൂത്തൂതു മദഗാമിനിയായോ. La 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 la
പൂവിടത്തും പുണ്യമാണു നീ പുണ്യകാലരാവുകൾക്ക് കന്നിവേലിത്താരം ഇത് പവിഴ മഴക്കാലം എൻ ഹൃദയ പത്മരാഗം ഇത് പവിഴ മഴക്കാലം എൻ ഹൃദയ പത്മരാഗം മിഴിപുരികങ്ങൾ നനഞ്ഞിട ആശകൾ തളിർത്തിട നാടം വാർത്തിങ്കൾ പൂത്തൂകും മദഗാമിനിയായോ കണ്ണേ നിന്റെ കൂന്തലോളം ചിന്നും യാമിനി വെൺപറവകൾ ചിറകടിച്ചുയരത്തിലുയർന്നിടും കാലം പുളകങ്ങൾ പൂത്തുലയും മൃദുരാവുകളിൽ ഗായത്രി അവളുടെ സ്വത്ത് നിനക്കാണെന്ന ഇത്ര നാളും എന്നോട് പറഞ്ഞത് ഇപ്പൊ രണ്ടും കൈവിട്ടു പോകുന്ന ലക്ഷണം ഗായത്രിയുടെ അച്ഛൻ എന്തുമാത്രം വിശ്വസിച്ചായിരിക്കും ഒരു ബിസിനസ് പാർട്ട്ണറായ എന്നെ തന്നെ ഗായത്രിയെയും അവളുടെ സ്വത്തുക്കളെയും ഏൽപ്പിച്ചിട്ടുണ്ടാവുക ആ വിശ്വാസം നഷ്ടപ്പെടുത്ത ഞാൻ ഒരുക്കമല്ല നിന്റെ ആഗ്രഹം നടത്തി തരുന്ന ഒരു നല്ല അച്ഛനാകുന്നതിനേക്കാൾ ഗായത്രിയുടെ ആഗ്രഹം നടത്തി കൊടുക്കുന്ന ഒരു നല്ല ഗാർഡിയനാകുന്നതാണ് എനിക്കിഷ്ടം ടേക്ക് ഇറ്റ് ഈസി ഞാൻ നിനക്ക് നല്ല പെണ്ണിനെ കണ്ട് കല്യാണം നടത്തിത്തരാം ഈ കല്യാണം വെച്ച് നടക്കാൻ പാടില്ല ഓക്കെ ബർത്ത്ഡേ പാർട്ടി മാത്രമല്ല ഇന്ന് ഗായത്രിയുടെയും മിസ്റ്റർ കണ്ണന്റെയും കല്യാണ നിശ്ചയം കൂടിയാണ് കണ്ണൻ ഇതുവരെ വരാത്തെ വരുമോളെ സമയത്രേ ഏഴ് എന്തു പറ്റി ഇതുവരെ വന്നില്ല ശരിയാണല്ലോ ഇപ്പൊ വരുമായിരിക്കും മോളെ Oh
എന്താ ഇത്? ഇന്നെങ്കിലും നേരത്തെ വന്നോടെ. ഇനി ഒരിക്കലും ഞാൻ ലേറ്റാവില്ല. ഇത് നിനക്ക് തന്നിട്ട് പോകാനാണ് ഞാൻ വന്നത്. വേറെ ആരെങ്കിലും കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക. എന്ത് സംഭവിച്ചാലും അദ്ദേഹത്തിന്റെ വേർപാട് എന്റെ ജീവിതമാണ് തകർത്തത്. അതിന്റെ പിന്നിൽ ആരായിരുന്നു എന്നറിഞ്ഞപ്പോ എന്റെ ഹൃദയം പൊട്ടിത്തെറിച്ചു. ഏത് സ്വത്തിനു വേണ്ടിയാണോ കണ്ണനെ കൊന്നത്, ആ സ്വത്ത് എനിക്ക് വേണ്ടെന്ന് വെച്ച് വലിച്ചെറിഞ്ഞു. വസന്താണത് ചെയ്തത്. അങ്കിൾ വളരെ ജെന്റിൽമാനാണ്. മകൻ ചെയ്ത പാപത്തിന് അദ്ദേഹം പ്രായച്ചിത്തം കണ്ടെത്തി. അതെ സർ, ആ കൊലപാതകം നടത്തിയത് വേറെ ആരുമല്ല, എന്റെ മകനാണ്. നിങ്ങൾ ഉടനെ ഇവിടെ വരികയാണെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്യാം. ഐ എം സോറി മോളെ, വെരി സോറി. ചെറുപ്പം തൊട്ട് എന്റെ കൂടെ പഠിച്ചതാണ് മേരി. എനിക്ക് വേണ്ടി എന്ത് ചെയ്യാനും മടിക്കില്ല. അവളുടെ സഹായം കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. പാലൂരിൽ എന്റെ ഡാഡിക്കൊരു വീടുണ്ട്. നിന്റെ ജോലികൾ തീരുന്നവരെ നിനക്കവിടെ താമസിക്കാം. എന്താ, ഞങ്ങളുടെ വീടിന്റെ വാച്ചർ വേലായുധത്തിന് നേരത്തെ തന്നെ കത്തയച്ചിട്ടുണ്ട്. അങ്ങോട്ട് വരികയാണെന്ന് കാണിച്ച്. ഇന്നു മുതൽ മേരി ഞാനല്ല, നീയാണ്. അവസാനമായിട്ട് ചോദിക്കുക, നീ കണ്ണന്റെ നാട്ടിൽ ചെന്ന് കഷ്ടപ്പെടാൻ തന്നെ തീരുമാനിച്ചോ? അല്ലടി, ആ കുടുംബത്തിന്റെ ഏക ആശ്രയം കണ്ണനായിരുന്നു. ഇപ്പൊ കണ്ണനുമില്ല. കണ്ണനുണ്ടായിരുന്നെങ്കിൽ ആ വീടിനു വേണ്ടി എന്തൊക്കെ ചെയ്യുമായിരുന്നു? അതൊക്കെ എനിക്ക് ചെയ്തേ തീരും. അതെങ്കിലും എന്റെ കണ്ണന് വേണ്ടി ഞാൻ ചെയ്യണ്ടേ? കണ്ണന്റെ ഭാര്യയാകാനുള്ള ഭാഗ്യമോ എനിക്ക് കിട്ടിയില്ല. ആ വീട്ടിലെ മരുമകളാകാനുള്ള ഭാഗ്യമെങ്കിലും കിട്ടിക്കോട്ടെ. ഞാൻ സ്നേഹിച്ചത് വേറെ ആരെയുമല്ല, ഗോകുലത്തിലെ പാട്ടുവാദ്യാരുടെ മകനെയാ, കണ്ണനെ. എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്യുവോ? ദൈവത്തെ ഓർത്ത് ഞാൻ ആരാണെന്നുള്ളത് ആരെ അറിയിക്കരുത്. കാരണം കുറച്ച് ദിവസമായിട്ട് കണ്ണൻ വീട്ടിൽ വരാത്തതുകൊണ്ട് അവൻ സ്നേഹിച്ച പെണ്ണാണ് കാരണക്കാരി എന്ന് കരുതി അവളെ വെറുക്കുകയാണ്. അങ്ങനെയുള്ളപ്പോ ആ പെണ്ണ് ഞാനാണെന്നറിഞ്ഞാൽ എന്നോട് ഒരു കാലത്തും അടുക്കില്ല. ഉമ്മയുടെ കല്യാണം കഴിയുന്നത് വരെയെങ്കിലും ഞാൻ ആരാണെന്ന് അവരാരും അറിയണ്ട. ഒരിക്കലും പറയില്ല. ഇതുവരെ ഞാൻ ഒരു കാര്യം ആഗ്രഹിച്ചിട്ടില്ല. ഇന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം എന്താണെന്നറിയാമോ? എത്രയും വേഗം ഗോകുലത്തിലും ഉമ്മയുടെയും മീരയുടെയും കല്യാണം കഴിഞ്ഞ് നിങ്ങൾ ആ വീട്ടിലെ മരുമകളായി കാണണം. അതെന്റെ ആഗ്രഹം. എന്താ ഇവിടെ ഇറങ്ങിയത്? വാ, വീട്ടിൽ കൊണ്ടുവിടാം. അയ്യോ വേണ്ട, ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി. വരട്ടെ, ബൈ ബൈ. ജീവിതത്തിന് ഒരു പ്രസരിപ്പും ഇല്ലാതെ പോയല്ലോടാ. എന്തിനാടാ എന്നെ ആട്ടുന്നത്? See that.
എന്റെ കയ്യിലല്ല 500 ആണ് ഉള്ളത്. 300 രൂപ വരും നോട്ടുകൾ. സാരില്ല, താങ്ക്സ്. ആപ്പോയിലെ ഒരു ആറ്റംബോ അതിന്റെ ഡീറ്റെയിൽസ് വല്ലതും അറിയോ? വന്നപ്പോ നടന്നാ വന്നത്, പോകുമ്പോ കാറി പോകുന്നു. കണ്ടിട്ട് എന്തോ ഒരു പെശക് പോലെ. അത് മാറ്റർ മാറ്റർ എന്ന് വെച്ചാ എന്താണോ, ഇതൊക്കെ വിസ്തരിച്ച് പറയാൻ പറ്റുമോ? അവൻ മാരുതി കാറിൽ വന്നതുകൊണ്ട് അവന്റെ കൂടെ പോയി. നീ അതിനേക്കാൾ വലിയ കാർ കൊണ്ടുവന്നാൽ നിന്റെ കൂടെ വരും. പൈസ ഉണ്ടെങ്കിൽ അത് എവിടെ വേണമെങ്കിലും വരുവിടോ. ആ കാർപ്പറേഷൻ ആ പാർട്ടിയുടെ അഡ്രസ്സും തരും എനിക്ക്. ഇപ്പൊ തന്റെ കയ്യിൽ പൈസ ഉണ്ട്? ഇല്ല. അവൻ തെണ്ടി വാഴക്കട ഈ ചേറി പോ. ആദ്യം നിങ്ങള് കാശ് ഉണ്ടാക്കിട്ട് വാ, ഞാൻ തന്നെ അവിടെ കൂട്ടിക്കൊണ്ട് പോകാം. നിങ്ങളാ പെണ്ണ് കേസാണെന്ന് പറഞ്ഞു, അവന്മാരത് വിശ്വസിച്ച് പോവുകയും ചെയ്തു. ശരിക്കും അപ്പൊ അത് കേസാണോ? ഏടോ തനിക്ക് വട്ടുണ്ടോ? ആ സ്ത്രീ ആരാണെന്ന് അറിയാമോ? അവരാണ് നമ്മുടെ ടൗണിലേക്ക് സ്ഥലം മാറ്റം കിട്ടി വന്ന പുതിയ പോലീസ് ഓഫീസർ വൈജയന്തി IPS. കുട്ടിക്കൊണ്ട് പോയില്ലേ, അയാൾ ആരാണെന്ന് അറിയാമോ? അതാണ് അവരുടെ ഹസ്ബൻഡ്. മിലിറ്ററിയിലായിരുന്നു അയാള്. ആ മേഡം കേസാണെന്ന് കരുതി അവരുടെ വീട്ടിൽ ചെല്ലോ. മിലിറ്ററിക്കാരൻ എന്തോ സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാ കൂട്ടിക്കൊണ്ടുവന്നത്. പറയൂ ഫാദർ. അത് വേറൊന്നുമല്ല, ഫ്രാൻസിസ് എന്ന എൻ്റെ ഒരു സുഹൃത്ത് ലണ്ടനിൽ ഒരു വലിയ മ്യൂസിക് ട്രൂപ്പ് നടത്തുകയാണ്. ഫോറിൻ കൺട്രീസിൽ ഇന്ത്യൻ മ്യൂസിക് മാത്രം നടത്തുന്ന ട്രൂപ്പാണത്. ആ ട്രൂപ്പ് നന്നായി ഡെവലപ്പ് ചെയ്ത് ഈ ലോകം മുഴുവൻ പ്രസിദ്ധമാക്കണമെന്ന് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം. അതിന് ഇന്ത്യൻ മ്യൂസിക് അറിയാവുന്ന ഒരു നല്ല ലേഡി സിംഗർ വേണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നിന്നെയാണ് റെക്കമെൻഡ് ചെയ്തത്. നിന്റെ സമ്മതം വാങ്ങാനാണ് ഞാൻ വന്നത്. ഇത് നിനക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാ മോളെ. അത് മാത്രമല്ല, നിനക്കൊരു ചേഞ്ചും കിട്ടും. ഒരുപക്ഷെ നിനക്ക് ഈ മാറ്റം ഇഷ്ടപ്പെട്ടാൽ അവിടെ തന്നെ സെറ്റിലാവാം. എന്തു പറയുന്നു നീ? സോറി ഫാദർ, എനിക്കതിന് കഴിയില്ല. എന്താ മോളെ, എന്താ കാരണം? ഒന്നുമില്ല ഫാദർ, കുഞ്ഞിലെ മുതൽ ഞാനൊരു അനാഥയായിട്ടാ വളർന്നത്. എല്ലാ പെൺകുട്ടികളെയും പോലെ അച്ഛൻ അമ്മ സഹോദരങ്ങൾ എന്ന് പറയാൻ ആരും തന്നെ എനിക്കില്ല. ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്കും ഭർത്താവും കുട്ടികളും കുടുംബവും ഒക്കെ ഉണ്ടാവും. അപ്പൊ ബന്ധവും സ്വന്തവും ഉണ്ടാവുമെന്ന് കരുതി, അതും ഉണ്ടായില്ല. ഇപ്പൊ എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈ നാട് മാത്രമേ ഉള്ളൂ ഫാദർ. അത് കളഞ്ഞിട്ട് ഒരു പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് പോയി ജീവിതകാലം മുഴുവൻ അനാഥയായിട്ട് കഴിയണോ ഫാദർ? സാറേ വല്ലതും തരണേ, അമ്മാ എന്തെങ്കിലും തരണേ. സാറേ സമയം എത്രയായി? എന്തെങ്കിലും 9 ആയി. 9 ഓ? സാറേ എന്തെങ്കിലും തരണം സാറേ. അമ്മാ അയ്യോ സാറേ വല്ലതും തരണേ. ചില്ലറയില്ലല്ലോ. ചെക്കോ ഡ്രാഫ്റ്റ് ആണെങ്കിലും സാരമില്ല, ഞാൻ മാറ്റിയെടുത്തോളാം. ഒരു രൂപയോ സാറ്? നന്നായി വരട്ടെ. ഓ പിച്ചക്കാരാ, ഇങ്ങോട്ട് വന്നേ. ഒരു ഗതിയില്ലാത്ത 1 രൂപ തന്നപ്പോ ഞാൻ 2 രൂപയെങ്കിലും തന്നില്ലെങ്കിൽ ഇങ്ങനെ നടക്കുന്ന ഒരർത്ഥവും ഇല്ല. എന്നാ 2 രൂപ പിടിച്ചോ. അങ്കിൽ അയാൾക്ക് എന്ത് പറ്റി? ബുദ്ധിക്കോ അല്ല, കുഴപ്പമുണ്ടോ? അതൊന്നുമല്ല മോളെ, അയാൾ വാശിക്ക് കൊടുക്കുന്നതാ. വാശിക്കോ? അതേ മോളെ, അയാളുടെ വീട്ടിലാണ് കല്യാണം ഉറപ്പിച്ചിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണെടുക്കാമെന്ന് എല്ലാം സംസാരിച്ച് തീരുമാനിച്ചതായിരുന്നു. എൻ്റെ മോനത് പറ്റില്ലെന്ന് പറഞ്ഞു. അതോടെ ആ ആലോചനയും മുടങ്ങി. അന്ന് തൊട്ട് എന്നോട് സംസാരിക്കാറില്ല.
എവിടെ വെച്ച് കണ്ടാലും ഇതുപോലൊക്കെ കാണിക്കും. ഇയാൾ മാത്രമാണ് ഇങ്ങനെ. ഇയാളുടെ മോനൊരു തങ്കപ്പെട്ട പയ്യന്, എം കോം വരെ പഠിച്ചിട്ട് ബാങ്കിൽ ഓഫീസറായിട്ട് ജോലി നോക്കുക. ഈ ആലോചന മുടങ്ങിയതിന് ശേഷം ഉമയ്ക്ക് ഇതുവരെ പിന്നീട് ഒരാലോചനയും വന്നിട്ടില്ല. അല്ലെങ്കിൽ ഉമയ്ക്ക് വീണ്ടും ഈ വരനെ തന്നെ ആലോചിച്ചാൽ എന്താ? നീ പറയുന്നതൊക്കെ ശരിയാണ് കുട്ടി. എന്റെ മകനെ കൊണ്ട് നിങ്ങളുടെ പെണ്ണിനെ കെട്ടിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ. പിന്നെ എന്റെ മകൾക്ക് എന്താണൊരു വഴി? ഇപ്പൊ എന്റെ മോക്ക് വേറെ സ്ഥലത്ത് ചെറുക്കനെ നോക്കാമെന്ന് വെച്ചാ സ്വർണം തുണി കല്യാണ ചെലവ് എല്ലാം കൂടെ 200,000 രൂപയെങ്കിലും ആവില്ലേ? അപ്പോ 200,000 രൂപയുണ്ടെങ്കിൽ ഈ കല്യാണം നടത്താം, പ്രശ്നമില്ലല്ലോ. പിന്നല്ലാതെ വേറെ പ്രശ്നം എന്താ ഉള്ളത്? സ്നേഹം നിറഞ്ഞ കണ്ണന്, നിനക്ക് സുഖമാണെന്ന് കരുതുന്നു. നിന്റെ അനിയത്തിയുടെ കല്യാണത്തിന് 200,000 രൂപയാണ് വരന്റെ വീട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഈ ആലോചന മുടങ്ങിയതിന് ശേഷം ഉമയ്ക്ക് ഇതുവരെ പിന്നീട് ഒരാലോചനയും വന്നിട്ടില്ല. ഞാനൊരു സഹായം ചോദിക്കാനാ വന്നത് ഫാദർ. എന്താ മോളെ? ഒരു ഫോറിൻ ട്രൂപ്പിൽ പാടുന്നതിന് വേണ്ടി എന്നെ അന്ന് സജസ്റ്റ് ചെയ്തില്ലേ? ഞാനിപ്പോ ആ ട്രൂപ്പിൽ ചേരാൻ റെഡിയാണ് ഫാദർ. സത്യമാ ഫാദർ, ഞാൻ ഈ നാട് വിട്ടു പോകാൻ തയ്യാറാ. അതിന് പകരമായിട്ട് എനിക്കൊരു ഉപകാരം ചെയ്തു തരണം ഫാദർ. എന്താ ചെയ്യേണ്ടത് പറയൂ. എനിക്കൊരു 200,000 രൂപ വാങ്ങിച്ചു തരാമോ ഫാദർ? വാങ്ങിത്തരാം. ഈ പ്രോഗ്രാമിനെ കുറിച്ച് അന്ന് നിന്നോട് പറഞ്ഞപ്പോൾ നീ സമ്മതിച്ചില്ല, ഇന്ന് സമ്മതിച്ചിരിക്കുന്നു. നിനക്കൊരു മാറ്റം വേണമെന്നുള്ളത് കൊണ്ടാണോ അതോ 200,000 രൂപയുടെ ആവശ്യമുള്ളത് കൊണ്ടോ? ഒരു നല്ല കാര്യം നടക്കാനാ ഫാദർ. പിന്നെ ഇപ്പൊ ഞാൻ ഭിക്ഷക്കാർക്ക് കാശ് കൊടുക്കാറേ ഇല്ല. അതെന്താ കാര്യമുണ്ട്? ഇന്നലെ ഞാനൊരു ഭിക്ഷക്കാരന് 1 രൂപ കൊടുത്തു. അവൻ 10 പൈസ എടുത്തിട്ട് 90 പൈസ തിരിച്ചു തന്നേ. എന്താന്ന് ചോദിച്ചേന്? ഇൻകം ടാക്സ് പ്രോബ്ലം ആണെന്ന്. ആ, ഇങ്ങനെ ഒരു നല്ല കാര്യം നടക്കുമ്പോ നിങ്ങളുടെ മകനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സന്തോഷമായേനെ. അവൻ വരുമായിരുന്നു. അതിനാ നീചയായ സ്ത്രീ അവനെ വരാൻ സമ്മതിച്ചാലല്ലേ? അങ്ങനെ പറയരുത് സാർ. ആ പെണ്ണ് അത്രയും സ്വഭാവകാരിയായിരുന്നെങ്കിൽ സാറിന്റെ മോനിപ്പോ കാശ് അയക്കാൻ പറ്റായിരുന്നു. അവൾ അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും സമ്മതിക്കില്ലായിരുന്നു. ഇപ്പോഴും ഞങ്ങളുടെ മോൻ അവൾ അറിയാതെയായിരിക്കും പൈസ അയച്ചത്. ആ മഹാഭാപി ഇല്ലായിരുന്നെങ്കിൽ ഈ കല്യാണം എപ്പോഴേ നടക്കുമായിരുന്നു. മേരി, വാ മോളെ. മേരി, പൈസയ്ക്ക് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നമ്മൾ ഒത്തിരി വിഷമിച്ചില്ലേ? മോൻ പൈസ അയച്ചെന്ന് മോളെ, വരന്റെ വീട്ടിലേക്ക് 200,000 രൂപയുടെ ഡ്രാഫ്റ്റ് അയച്ചിരിക്കുന്നു. ശരിയാ, ഇതാദ്യം മേരിയോടാ പറയണ്ടേ. കാരണം ഇത് വീണ്ടും ശരിയാക്കിയത് മേരിയല്ലേ. ആ പിന്നെ കല്യാണക്കുറിയിൽ ബന്ധുമിത്രാദികളുടെ ലിസ്റ്റിൽ ആദ്യത്തെ പേര് മേരിയുടെ തന്നെ വെക്കണം. അത് പിന്നെ പറയാനുണ്ടോ? ും തട്ടുന്നു.
നിറയണ പൊന്നയിലാണേ ചാകര മടിക്കിലിങ്ങണ പൊന്നളിയ ചാകര വല നിറയണ പൊന്നയിലാണേ ചാകര മടിക്കിലിങ്ങണ പൊന്നളിയ ഏലയ ഏലയ ഇലയേലയ ഇലയേലയ ഒന്ന് നിർത്തുന്നുണ്ടോ? അന്നൊരിക്കൽ കണ്ടില്ലേ ആ പാർട്ടിയുടെ വീട്? ഇതാണ്. നീ ഒരു കാര്യം ചെയ്യ്, നേരെ പോയി കോളിംഗ് ബെൽ അടിച്ചിട്ട് വീട്ടിനകത്ത് കയറിപ്പോയ്ക്കോ, അകത്ത് പാർട്ടി ഉണ്ടാവും. ബാക്കിയൊക്കെ അവള് നോക്കിക്കോളൂ. ഞാൻ ആദ്യം അകത്ത് പോയിട്ട് എല്ലാം ശരിയാക്കട്ടെ, അതിനുശേഷം നീ പോയാ മതി. ടേക്ക് വൺ ആൻഡ് ടേക്ക് ടു. ഓക്കേ. അകത്ത് പട്ടി ഉണ്ടോ എന്നൊരു സംശയം. വിഷമിക്കണ്ട, ഒരു ഡോഗ് മറ്റൊരു ഡോഗിനെ കടിക്കില്ല. എന്താടാ? കളിക് ബെൽ കണ്ടില്ലല്ലോ, തട്ടി നോക്കാം. അപ്പഴേ മോനെ, നീ ഇവിടെ തന്നെ നിക്ക്, ഞാൻ ആ കട ഒരു താനാരാ മിസ്റ്റർ. പാർട്ടി ഇല്ലേ? പാർട്ടിയോ? താരെന്തിനാ വന്നിരിക്കുന്നെന്ന് എനിക്കറിയാം. കെച്ചോട്ട് അടിക്കല്ലേ, എടുത്ത് ചപ്പാത്തി ആക്കിയല്ലേ എന്നെ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലടിക്ക. എന്താടാ ഷർട്ടൊക്കെ ഇങ്ങനെ കീറിയിരിക്കുന്നത്? ഒന്നുമില്ലടാ, ഇത് സ്റ്റൈലാ. സ്റ്റൈല് എന്താടാ? ഞാൻ അകത്ത് പോയപ്പോ എന്നെ കെട്ടിപ്പിടിച്ച് മേലും മുഴുവൻ ഉമ്മടാ. അപ്പൊ ഈ ചോരയൊക്കെ എങ്ങനെടാ? അത് ചോരയല്ല, ലിഫ്റ്റിക്കടാ. ചൂടത്ത് ഉരുകി ഒഴുകിയതാ. അകത്ത് പോ, നല്ല കോപ്പറേഷനാ. നേരാണോ? എന്നാ ഞാൻ വേഗം വേഗം അവ കോളടിച്ച്. ഇത് എന്നല്ലേ വന്ന വഴി. അളിയാ ചക്കരെ, നിനക്ക് എന്തൊക്കെ തന്നു? നിനക്ക് എന്തൊക്കെ തന്നോ അതെല്ലാം എനിക്ക് തന്നടാ. അയ്യോ, ചെരുപ്പ് ബെൽറ്റാ ഇടുന്ന നീ മാത്രമേ ഉള്ളടാ മോനെ. ഞാൻ ഇട്ടതല്ലടാ, അവരിടിപ്പിച്ച് തന്നതാ. ഈ പട്ടുസാരി നിനക്കുള്ളതല്ല മോളെ, എന്റെ മരുമകൾക്കുള്ളതാ. അച്ഛൻ അമ്പലത്തിൽ നിന്ന് എത്തിയാൽ ഉടൻ എത്ര കുറികൂടി അടിക്കണം എന്ന് ചോദിച്ചു നോക്കിയേ, കൊടുത്തേക്കാം. എന്താ മരുമകളെ, പോയിട്ട് വരട്ടെ? എന്താ കാന്താരി, ഇറങ്ങട്ടെ. കല്യാണ സാരിയുടെ നിറം കൊള്ളാല്ലേ, നോക്കിയേ. നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. കല്യാണക്കുറി സിമ്പിളാ, നല്ല രസമുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
ഇഷ്ടപ്പെട്ടു ചേച്ചി. പട്ടുസാരി ഇഷ്ടപ്പെട്ടോ, കല്യാണക്കുറി ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചു. ഈ കല്യാണം നിനക്ക് ഇഷ്ടമാണോന്ന് ചോദിച്ചില്ലല്ലോ. ഈ കല്യാണം എനിക്ക് ഇഷ്ടമല്ല. എന്ത്, കല്യാണം ഇഷ്ടമല്ലെന്നോ? ആ മേരി അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ അവൾ എവിടെയുള്ളത്? അവിടെയുണ്ട്. നിനക്കൊക്കെ വെറും തമാശയല്ലേ? ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അച്ഛനും അമ്മയും ഇത് ഉറപ്പിച്ചത്. നീ എത്ര നിസ്സാരമായിട്ടോ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്. എന്തെങ്കിലും വേണ്ടതിനെ ഒപ്പിച്ചിട്ട് അവർക്ക് നാണക്കേടുണ്ടാക്കി വെക്കരുത്. അവർക്ക് നാണക്കേടുണ്ടാകരുതെന്ന് കരുതിയ ഈ കല്യാണം ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞത്. ഏഞ്ചലിനെ പോലെയുണ്ട്. ഈ ആവരണോ സാരിയൊക്കെ ഒന്ന് മാറ്റിട്ട് വന്നേ നോക്കട്ടെ. വിവരമില്ലാത്ത കഴുതിയാ നീ. മാറ്റിയിട്ട് വരാൻ പറഞ്ഞത് ഇതിനു വേണ്ടിയാണോ? നിന്നെ വസ്ത്രങ്ങൾ അണിഞ്ഞും കണ്ടു, ആഭരണങ്ങൾ അണിഞ്ഞും കണ്ടു, ഇതൊന്നുമില്ലാത്ത അവസ്ഥയും കാണണ്ട എനിക്ക്. മോശമാണ്, എനിക്ക് ഈ കളിയൊന്നും ഇഷ്ടമല്ല. നിനക്ക് ഇഷ്ടമല്ലെന്ന് വെച്ചാൽ എനിക്ക് ഇനി കണ്ണുപൊത്തി കളിക്കാൻ പറ്റുമോ? എത്ര വട്ടം നമ്മൾ രണ്ടുപേരും ചെസ് കളിച്ചിട്ടുണ്ട്, ക്യാരംസ് കളിച്ചിട്ടുണ്ട്. ഫോർ എ ചേഞ്ച് ഇന്ന് നമുക്ക് അച്ഛനും അമ്മയും കളിച്ചു നോക്കിക്കൂടെ? കല്യാണം കഴിഞ്ഞിട്ടേ പാടുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടോ എനിക്ക് സമ്മതം, പക്ഷെ നിന്റെ ഭർത്താവ് സമ്മതിക്കണ്ടേ? ഇപ്പൊ എന്തിനാ കരയുന്നേ? എടുത്ത ചടി ആരെങ്കിലും ഒക്കെ പ്രേമിക്കും, എന്നിട്ട് കുറച്ച് കഴിയുമ്പോ തുടങ്ങും അവന്റെ ക്യാരക്ടർ ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് കരയാൻ. ശരി, അവൻ നല്ലവനല്ലെന്ന് മനസ്സിലായപ്പോ ആ ബന്ധം അവസാനിപ്പിച്ചില്ലേ? ഇനി മിണ്ടണ്ട, എല്ലാം മറന്നിട്ട് ഈ കല്യാണത്തിന് സമ്മതം ഒന്ന് പറ. എല്ലാം മറക്കണമെന്നാ ഞാനും കരുതിയത്, പക്ഷെ അവൻ എന്നെ ശല്യം ചെയ്തോണ്ടിരിക്കുക. എന്താടി നിന്റെ കല്യാണം തീരുമാനിച്ചെന്ന് കേട്ടല്ലോ. ഏ, നീ ആരെ വേണമെങ്കിലും കല്യാണം കഴിച്ചോ, അതിലിടപെടാൻ ഞാൻ വരില്ല. പക്ഷെ ആദ്യമായിട്ട് നിന്നെ തൊടാൻ പോകുന്നത് ഞാൻ തന്നെയായിരിക്കും. എന്താടി നോക്കുന്നേ, ഇത്രയും കാലം നിന്റെ പുറകെ വായി നോക്കി ഭ്രാന്തനെ പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നു, എന്നിട്ട് നീ വേറൊരുത്തനെ കല്യാണം കഴിച്ച് ചിരിച്ച് ടാറ്റയും കാണിച്ച് പോകാമെന്ന് വിചാരിച്ചു, ശരിയല്ലേ? ബഹളം ഉണ്ടാക്കാതെ എൻ്റെ കൂടെ വന്ന് കുറച്ച് നേരം ചെലവഴിച്ചിട്ട് പോയിക്കോ. വന്നില്ലെങ്കിൽ നീ എൻ്റെ കൂടെ നിന്നെടുത്ത ഫോട്ടോസ്, എനിക്കെഴുതിയ കത്തുകൾ എല്ലാം നിന്റെ പ്രതിശ്രുത വരൻ്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കും. പിന്നെ ഇവനെന്നല്ല, വേറെ ഒരുത്തനും നിന്നെ കെട്ടാൻ വരത്തില്ല. നിന്റെ കല്യാണം തടസ്സം കൂടാതെ നടക്കണമെങ്കിൽ നാളെ വൈകിട്ട് എൻ്റെ മുറിയിലേക്ക് വരണം, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ. വിഷമിക്കണ്ട ഉമ്മേ, ഒരു തടസ്സവും കൂടാതെ ഈ കല്യാണം നടക്കണമെന്ന് ഈ വീട്ടിലുള്ള എല്ലാവരുടെയും ആഗ്രഹം. ആ ആഗ്രഹം ഒരിക്കലും മുടങ്ങരുത്, അതിനൊരു മാർഗമുണ്ട്. കല്യാണത്തിന് ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. കണ്ണൻ്റെ വരവ് നോക്കിയിരുന്നാലും ഒന്നും നടക്കില്ല. അവൻ്റെ ഓഫീസിൽ ഒരു തവണ ഫോൺ ചെയ്ത് നോക്കി, കണ്ണൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉടനെ ഫോൺ കട്ട് ചെയ്യും. ഒരുപക്ഷെ കല്യാണത്തിന് വരാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കണ്ണൻ തന്നെയാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. വേലായതിനോട് പറഞ്ഞ് പീറ്ററിൻ്റെ ഫോൺ നമ്പർ വാങ്ങിയിട്ടുണ്ട്. പീറ്ററിനോടൊന്ന് പറഞ്ഞാൽ മതി, കണ്ണൻ എവിടെയുണ്ടെങ്കിലും ഉടനെ കണ്ടുപിടിച്ചു വിടും. ഞാൻ ഇപ്പൊ തന്നെ പീറ്ററിനെ ഒന്ന് വിളിക്കാം. ഹലോ, പീറ്റർ ഉണ്ടോ അവിടെ? ഇല്ല, സാറ് പുറത്തു പോയിരിക്കുക. പിന്നെ അദ്ദേഹം എപ്പോഴാ വരിക? അറിയില്ല, സാറും മേരിമോളും കൂടെ ഏതോ ഫംഗ്ഷന് പോയിരിക്കുക. എന്തായി പറയുന്നേ, മേരിമോൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. അയ്യോ അല്ല, മേരിമോൾ ആറു മാസമായിട്ട് ഇവിടെ ഉള്ളത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വേറെ ഏതെങ്കിലും മേരി ആയിരിക്കും. പീറ്ററിന്റെ മകൾ മേരി ബാംഗ്ലൂരിലുണ്ടെന്ന്. അപ്പൊ ഇവിടെ ഉള്ളത് ആരാ? എന്താ നോക്കുന്നേ? നിന്റെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ കത്തിക്കരിഞ്ഞല്ലോ എന്നാണോ? അതോ ഞാൻ എങ്ങനെ ഇതിനകത്ത് വന്നതെന്നാണോ? നീ കണ്ണിച്ചോരയില്ലാത്തൊരു വൃത്തികെട്ട മൃഗമാണ്. നിന്റെ വീടിന്റെ പൂട്ടിന് വലിയ ബലമൊന്നുമില്ല, നിന്റെ ബുദ്ധി പോലെ തന്നെ വളരെ വീക്കാണ്. അതുകൊണ്ട് ഈസിയായിട്ട് തുറക്കാൻ കഴിഞ്ഞു.
ഏത് ഫോട്ടോയും കത്തും വെച്ച് നീ ഉമ്മയുടെ കല്യാണം തടയാൻ നോക്കിയോ, അതെല്ലാം ഞാൻ കത്തിച്ചു കളഞ്ഞു. ഇനി നീ എന്നല്ല, നിന്റെ അപ്പൂപ്പൻ വിചാരിച്ചാലും ഉമ്മയുടെ കല്യാണം തടയാൻ പറ്റില്ല. ഡേ നിക്കടിയോടെ, നീ ഉദ്ദേശിച്ചു വന്ന കാര്യം നടത്തി, അതുപോലെ എൻ്റെ ഉദ്ദേശവും നടക്കണ്ടേ? എനിക്കൊരു ദുശീലമുണ്ട്. ഞാൻ വെള്ളമടിക്കണമെന്ന് വിചാരിച്ചാ വിസ്കി മാത്രമേ അടിക്കൂ. വിസ്കി കിട്ടിയില്ലെന്ന് വെച്ച് ഞാൻ എൻ്റെ വെള്ളമടി നിർത്തിയൊന്നുമില്ല. വിസ്കി കിട്ടിയാ വിസ്കി, ബ്രാൻഡി കിട്ടിയാ ബ്രാൻഡി, റമ്മാണെങ്കിൽ റമ്മ്. ചിലപ്പോ നാടൻ വാറ്റു അടിക്കാറുണ്ട്. മൊത്തത്തിൽ എൻ്റെ ആവശ്യം മദ്യം മാത്ര. ഇന്ന് ഞാൻ നാടന് വേണ്ടി കാത്തിരുന്നപ്പോ കിട്ടിയത് ഫോറിൻ ചരക്കല്ലേ, വെറുതെ കളയോ ഞാൻ. നിക്കടിയോടെ അങ്ങനെ പോയാലോ, ഒന്ന് കൂടിയിട്ട് വന്നാലേ. ഇവിടെ വന്നിട്ട് വെറുതെ എങ്ങനെ പോവാനോ? ചോദിക്കാൻ ആരുമില്ലാന്ന് വിചാരിച്ച് ഈ തെണ്ടി മേരിയെ കയറി പിടിച്ചു, അതിനെ അടി കൊടുത്തത്. ഇവന്റെ സ്ഥിരം തൊഴിലായത് അവനെന്തോ വലിയ മന്മതാണെന്ന വിചാരം. ഓക്രിത്തരം കാണിച്ചിട്ട് മാനിനെ പോലെ നിൽക്കുന്ന കണ്ടില്ലേ? ഇവനെ ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല, പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാൻ വേണ്ടത്. പോലീസിനെ വിളിക്കാനൊന്നും പോകണ്ട, നമ്മൾ തന്നെ ഇവനെ കൈകാര്യം ചെയ്താലേ ശരിയാവുള്ളൂ. നിങ്ങൾ എന്തിനാ വെറുതെ എന്നെ ഉദ്ധരിക്കുന്നത്? ഞാനാണോ മേരിയോട് മോശമായി പെരുമാറിയത്, അതോ മേരിയാണോ എന്നോട് മോശമായി പെരുമാറിയെന്ന് നീ കണ്ടോ? മേരിയെ നശിപ്പിക്കാനാണെങ്കിൽ ഞാനല്ല മേരിയുടെ വീട്ടിൽ പോകേണ്ടത്. എന്തിനാ അപ്പൊ മേരി എന്റെ വീട്ടിൽ വന്നത്? അർദ്ധരാത്രിയിൽ എന്തിനാ മേരി എന്റെ വീട്ടിൽ വന്നത്? ചോദിക്ക് ചോദിക്ക്, എന്തിനാണ് അവിടെ ആ സമയത്ത് എന്റെ വീട്ടിൽ വന്നത്? നിങ്ങൾ തന്നെ ചോദിക്ക. പറയാൻ പറ്റില്ല അവൾക്ക്. എന്താണെന്നറിയോ, ഞാനും അവളും തമ്മിൽ കുറെ നാളായിട്ട് അടുപ്പത്തിലായിരുന്നു. ആരും അറിയാതെ അടിക്കടി എന്റെ വീട്ടിൽ വന്നിട്ട് പോവും. ഇന്ന് ഇവന്റെ കണ്ണിപ്പെട്ടു, ഉടനെ വലിയ പതിവ്രതയെ പോലെ നാടൻ കളിക്കുക. ഇല്ല, ഇവൻ പറയുന്നു വിശ്വസിക്കരുത്, ഞാൻ ഇന്ന് ഇവന്റെ വീട്ടിൽ പോ. അവൾക്ക് പറയാൻ പറ്റില്ല, ഇപ്പൊ മനസ്സിലായില്ലേ ആരാണ് കുറ്റം ചെയ്തതെന്ന്? ഇവൾ ഇത്ര വൃത്തികെട്ട പെണ്ണാണെന്ന് നമ്മൾ ആരും കരുതിയില്ല. ഇവളൊക്കെ ഒരു പെണ്ണാണോ? സാറിന് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടാവും, നമ്മൾ എന്തിനാ ഇതിനിടെ നിൽക്കുന്നേ? വാ നമുക്ക് വീട്ടിൽ പോ, കഷ്ടം പടം. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഈ മൗനത്തിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അയ്യോ അല്ലേ,
ആറുമാസമായിട്ട് ഇവിടെ ഉള്ളത്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വേറെ ഏതെങ്കിലും ഏരിയ ആയിരിക്കും. അതിരിക്കട്ടെ, നമ്മളോട് ആരൊക്കെ വരാനുള്ള നോക്കിയോ? എല്ലാം ലിസ്റ്റ് എഴുതി വെച്ചു. ആ ശരി ശരി. ശേഖര, ആ വാനിൽ കയറ്, സമയം പോയിക്കൊണ്ടിരിക്കുക. രാമേന്ദ്ര, എല്ലാവരും വന്നിട്ടുണ്ടല്ലോ. പാതിപ്പേരാ പച്ചവാനി പോയി, ഇനി കുറച്ച് ആളുകളൂടി പോകാനുണ്ട്. ശരി, ഞങ്ങൾ ഇറങ്ങുക. ഈ ലിസ്റ്റിലുള്ളവരെല്ലാം നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാ. ഇവരെ മറക്കാതെ വാനിൽ കയറ്റിക്കൊണ്ട് വരണം കേട്ടോ. അത് നന്നായി. ഇന്ന് ഉമ്മയുടെ കല്യാണമാണ്. അവളുടെ കല്യാണം ഒരു തടസ്സവും കൂടാതെ നടക്കാൻ വേണ്ടിയാ എല്ലാ അപമാനവും ഞാൻ സഹിച്ചത്. എന്താ മോളെ, മോൾ ഇതുവരെ ഇറങ്ങില്ലേ? അവരെല്ലാരും എത്തിക്കഴിഞ്ഞു, കാർ ഇപ്പൊ പുറപ്പെടും. ഇപ്പൊ വരാം ഞാൻ. കുഞ്ഞു പോയി വേനൽ കയറിക്കോ, ഞാൻ വീട് പൂട്ടിട്ട് വരാം. വേനി സ്ഥലമില്ല, വേണ്ടപ്പെട്ടവരെ മാത്രം കൊണ്ടുപോകാൻ പറഞ്ഞത്. വേണേ നോക്ക്, ഈ ലിസ്റ്റ് നിങ്ങളുടെ പേരില്ല. ആ കേറ് വണ്ടിയുടെ. നമസ്കാരം, അകത്തേക്ക് ഇരിക്കും. നമസ്കാരം, വരും. എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? കണ്ണം വരാത്തത് എന്താ? അവൻ മുഹൂർത്തത്തിന് മുമ്പിൽ എത്തും. ഇവിടെ വന്ന ആരെ വലയിലാക്കാനാണെന്ന് വന്നിരിക്കുന്നത്? ഇവക്ക് നാണോ മാനോ ഒന്നും ഇല്ലേ? ഇവളെ ഇവിടെ ആരും ക്ഷണിച്ചില്ലല്ലോ. ഈ പെണ്ണെന്തിനെ ഇവിടെ വന്നത്? ഇതുപോലുള്ള സ്ഥലത്തൊക്കെ വരാൻ വെക്ക് നാണോ ഇല്ലേ? കുറച്ച് സംസാരിക്കാനുണ്ട്, അപ്പുറത്തേക്ക് വാ. നിന്നോട് ആരാ വരാൻ പറഞ്ഞത്? നീ വരരുതെന്ന് കരുതിയല്ലേ വിളിക്കാതിരുന്നത്? അത് നീ മനസ്സിലാക്കണ്ടേ? എല്ലാവരുടെയും മുന്നിൽ എന്നെ അപമാനിക്കാനാണോ നീ വന്നത്? നീ ഉമ്മയുടെ കൂട്ടുകാരിയാണെന്ന് അറിഞ്ഞാൽ അപ്പൊ ഉമ്മയും ചീത്തപ്പെണ്ണാണെന്ന് വിചാരിക്കില്ലേ? ഈ കല്യാണം കഴിഞ്ഞാലുടൻ അതിന്റെ ഒന്നും ആവശ്യമില്ല. ശല്യം ചെയ്യാതെ മര്യാദയ്ക്ക് ഇവിടെ നിൽക്കോ. ഞാനിവിടെ നിൽക്കുന്നത് താങ്കളുടെ ഇഷ്ടമല്ലെങ്കിൽ ദൂരെ ദൂരെ നിന്ന് കണ്ടിട്ട് പോയിക്കോളൂ. നീ നിൽക്കുകയാണെങ്കിൽ ഈ കല്യാണം നടക്കില്ല. ഈ കല്യാണം നന്നായിട്ട് നടക്കണമെങ്കിൽ ദയവ് ചെയ്ത് നീ ഇവിടുന്ന് പോണം. ഞാൻ കാരണം ഈ കല്യാണം തടസ്സപ്പെടരുത്. ഞാൻ പൊയ്ക്കോളാം. Thank you.
കല്യാണ മണ്ഡപത്തിൽ അത്രയും പേരുടെ മുമ്പിൽ വെച്ച് മേരി അപമാനിച്ചിറക്കി വിട്ടു. ഞങ്ങൾ തന്നെ വല്ലാതായി. ഏ ചെല്ലപ്പ, മേരി കുഞ്ഞു ഇവിടുന്ന് പോകുന്ന ധൃതിയിൽ ഈ ഡയറി എടുക്കാൻ മറന്നു. ഇതൊന്ന് എത്തിക്കാമോ? അവസാനം വരെ കണ്ണം വന്നതേയില്ലല്ലോ. ഇപ്പോഴെങ്കിലും നീ ആരാണെന്നുള്ള കാര്യം അവരോട് പറയാറുന്നില്ലേ? പോയി സാരമില്ല, ഞാൻ ആരാണെന്നുള്ള കാര്യം അവരറിഞ്ഞില്ലെങ്കിലും സാരമില്ല. പക്ഷെ കണ്ണനില്ലെന്നുള്ള കാര്യം അവരതറിയാൻ പാടില്ല. ഞാൻ എവിടെയാണെങ്കിലും ആ കുടുംബത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഗായത്രിയായിട്ടല്ല, കണ്ണനായിട്ട് തന്നെ. ഇനി ഗോകുലം വീടിനെ സംബന്ധിച്ചിടത്തോളം കണ്ണന്റെ അടുത്ത് ആഴ്ചതോറും കത്തുകൾ വരും, മാസം തോറും മണി ഓർഡർ വരും. അവസാനം വരെയും കണ്ണൻ ജീവനോടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ അവർ കഴിഞ്ഞോട്ടെ. മണ്ഡപത്തിന് 1000 രൂപ കൂടി കൊടുക്കാനുണ്ട്. എഴുതി വെക്ക്. എക്സ്ക്യൂസ് മീ സർ. എന്താ കാര്യം? മേരിയെ കുറിച്ച് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അവൾ മേരിയല്ല, മേരിയാണെന്ന് നുണ പറഞ്ഞ് ഇത്രയും കാലം എല്ലാവരെയും പറ്റിക്കായിരുന്നു. അറിയാം, വിരോധമില്ലെങ്കിൽ ഡയറി ഒന്ന് വായിച്ചു നോക്ക്, നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. അതിന്റെ ആവശ്യമില്ല. മനസ്സിലായോ ഗായത്രി നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്? ഈ നാട്ടുകാർ മൊത്തം ഗായത്രിയുടെ മുഖത്ത് നോക്കി നീ ചീത്തയാണ്, വൃത്തികെട്ടവളാണെന്ന് പറഞ്ഞപ്പോഴും വാ തുറന്ന് അവളൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ടാ? ഈ കല്യാണം നന്നായി നടക്കണമെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാ? ഈ കല്യാണത്തിന് 2 ലക്ഷം രൂപ കിട്ടിയത് മാത്രമല്ലേ നിങ്ങൾക്ക് അറിയുള്ളൂ. അതെങ്ങനെയാ കിട്ടിയെന്ന് നിങ്ങൾക്ക് അറിയാമോ? യാതൊരു ബന്ധുവില്ലാത്ത ഗായത്രി എന്തിനാ ഇതൊക്കെ ചെയ്തതെന്നാണോ ആലോചിക്കുന്നത്? ബന്ധുണ്ട്. ഗായത്രി വേറെ ആരുമില്ല, നിങ്ങളുടെ മകൻ സ്നേഹിച്ച പെൺകുട്ടി. ത് താങ്ങാൻ പറ്റില്ലെന്നറിയാം, അതുകൊണ്ടാ ഗായത്രി എല്ലാം നിങ്ങളിന്ന് മറച്ചു വെച്ചത്. ഇത്രയും കാലം നിങ്ങളുടെ മകൻ വരും വരുമെന്ന് പറഞ്ഞ് കാത്തിരുന്നില്ലേ? ഒരുപക്ഷെ മകൻ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിലും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഇത്രയൊന്നും ചെയ്യുമായിരുന്നില്ലേ? ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ മകൻ ഗായത്രി കല്യാണം കഴിച്ചിരുന്നെങ്കിലും വേണ്ടില്ലായിരുന്നു. പക്ഷെ താലി കെട്ടിയില്ലെങ്കിലും നിങ്ങളുടെ മകനാണ് ഭർത്താവ്, നിങ്ങളുടെ വീടാണ് സ്വന്തം വീടെന്ന് കരുതി നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചതല്ലേ? അവളോട് ഇങ്ങനെ കാണിക്കേണ്ടിയിരുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മകൻ മാത്രമാണ് നഷ്ടമായത്, എന്നാൽ ഗായത്രിക്ക് കണ്ണം മാത്രമല്ല ജീവിതമാണ് ഇല്ലാതായത്. എന്താന്ന് പറയട്ടെ, നിങ്ങൾ ചിരിച്ചാൽ കൂടെ ചിരിക്കാനും കരയുമ്പോൾ ആശ്വസിപ്പിക്കാനും കൂടെ ഭാര്യയുണ്ട്, മക്കളുണ്ട്. എന്നാൽ ഗായത്രിക്ക് ആരുമില്ല. ഗായത്രിക്കുണ്ടായിരുന്ന സൗകര്യത്തിനും സമ്പത്തിനും വേറെ ആരെങ്കിലും കല്യാണം കഴിച്ച് സന്തോഷത്തോടെ കഴിയാമായിരുന്നു. എന്നിട്ടും ഏതോ മേരിയാണെന്ന് നുണ പറഞ്ഞ് എന്തിനാണ് ഇവിടെ വന്ന് ദുരിതമനുഭവിച്ചത്? നിങ്ങളുടെ മകനോടുണ്ടായിരുന്ന പവിത്രമായ സ്നേഹത്തിന് വേണ്ടി. ആ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കണമെന്നില്ല, അതേസമയം നിങ്ങളുടെ മകനെ നിങ്ങൾക്ക് മറക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നിങ്ങളുടെ മകനെ നിങ്ങൾ സ്നേഹിക്കുന്നത് സത്യമാണെങ്കിൽ
ഗായത്രിയെ മരുമകളായി അംഗീകരിക്കുന്നതാണ് നിങ്ങൾ കാണിക്കേണ്ട മനുഷ്യത്വം. ഇന്ന് ഗായത്രി ഇവിടം വിട്ട് പോവുക. അവർ പോകുന്നതിന് മുമ്പ് വേഗം ചെന്ന് തിരിച്ചു വിളിക്കാം. വരൂ. ഗായത്രി, കാരണം ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവർ നമ്മളിൽ നിന്ന് ഒരുപാട് ദൂരെ പോയി. ഈ നാട്ടിൽ നിന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് നിന്ന് തന്നെ പോയി. സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് വരാം. നമസ്കാരം. നമസ്കാരം. ട്രെയിൻ ലേറ്റാണ്, ഒരു മണിക്കൂർ കഴിഞ്ഞേ വരൂ. സാരമില്ല. ഒരു മണിക്കൂറല്ല, എത്ര മണിക്കൂർ വേണമെങ്കിലും അദ്ദേഹം കാത്തിരിക്കും. പക്ഷെ ഇപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചിരിക്കുന്നത് കണ്ണൻ വരാൻ വേണ്ടിയല്ല, രാധയുടെ വരവിന് വേണ്ടിയാണ്. എന്നെങ്കിലും ഒരിക്കൽ ആ രാധ അദ്ദേഹത്തെ കാണാൻ വരും. രാഗാദ്രഹംസങ്ങൾ ചിറകുതുക്കിയ നടയഴകുമാരികിൽ നീ വന്നു
யாரோ ஒரு சம்பந்தமே இல்லாத காயத்ரி எதுக்காக இதெல்லாம் செய்யணும்னு யோசிக்கிறீங்களா? சம்பந்தம் இருக்கு, காயத்ரி வேற யாரும் இல்ல, உங்க பையன் காதலிச்ச பொண்ணுதான். எனக்கு என்ன முடிவு வந்தாலும் என் வீட்டுக்கு மட்டும் தெரிய வேண்டாம். உங்களால இதை தாங்கிக்க முடியாதுன்னு தெரியும், அதனாலதான் இந்த உண்மையை காயத்ரி உங்ககிட்ட மறைச்சாங்க. இத்தனை நாளா உங்க பையன் வருவான் பையன் வருவான்னு காத்துட்டு இருந்தேங்களே, உங்க பையன் உயிரோடு இருந்தா கூட உங்க குடும்பத்துக்கு இவ்வளவு நல்லது செஞ்சிருக்க முடியாது. ஒரு நிமிஷம் யோசனை பண்ணி பாருங்க, உங்க பையன் காயத்ரி கழுத்துல தாலி கட்டி இருந்தா கூட பரவாயில்ல, ஆனா தாலியே கட்டாம உங்க பையன் தான் புருஷன், உங்க வீடுதான் பூந்த வீடு நினைச்சு உங்க குடும்பம் மேல உயிரையே வச்சிருந்தாங்களே, அவங்கள போய் தூக்கி வச்சுட்டாங்களே. இப்ப நீங்க உங்க பையனை மட்டும்தான் இழந்திருக்கீங்க, ஆனா காயத்ரி கண்ணனை மட்டும் இல்ல வாழ்க்கையே இழந்துட்டாங்க. எப்படின்னு கேக்குறீங்களா? நீங்க சிரிச்சா சந்தோஷப்படுவோம், அழுத ஆறுதல் சொல்லுவோம், உங்களுக்கு பொண்டாட்டி இருக்காங்க, பிள்ளைங்க இருக்காங்க, ஆனா காயத்ரி யாருமே இல்லைங்க. காயத்ரிக்கு இருக்கிற வசதிக்கும் அந்தஸ்துக்கும் அவங்க வேற யாரையாவது கல்யாணம் பண்ணிட்டு சந்தோஷமா இருந்திருக்கலாமே, ஆனா யாரோ ஒரு மேரின்னு பொய்யே சொல்லி எதுக்கா இங்க வந்து இவ்வளவு கஷ்டப்படணும்? உங்க பையனுக்கும் அவங்களுக்கு இருந்த புனிதமான காதலுக்காக, அந்த காதலுக்கு நீங்க மதிப்பு கொடுக்க வேண்டாம், ஆனா உங்க பையனுக்காவது நீங்க மதிப்பு கொடுக்கணும் இல்லையா? உங்க பையன் மேல உங்களுக்கு உண்மையிலேயே பாசம் இருந்துச்சுன்னா காயத்ரி மருமகளா ஏத்துக்கிறதா நீங்க அவருக்கு சேர மரியாதை. இன்னைக்கு காயத்ரி இந்த நாட்டை விட்டே போறாங்க, அவங்க நம்மளை விட்டு போறதுக்குள்ள உடனே போய் கூப்பிடுவோம், வாங்க. காயத்ரியால யாருக்கு எந்த பிரச்சனையுமே இல்லை, அவங்க நம்மளை விட்டு ரொம்ப தூரம் போயிட்டாங்க. இந்த ஊரை விட்டு மட்டும் இல்ல, இந்த நாட்டை விட்டு போயிட்டாங்க. நமஸ்காரம். வணக்கம். ட்ரெயின் லேட்டு, ஒரு மணி நேரம் கழிச்சுதான் வரும். பரவாயில்ல. ஒரு மணி நேரம் இல்ல, இன்னும் எத்தனை மணி நேரம் ஆனாலும் அவர் காத்துட்டு இருப்பாரு. ஆனா இப்ப அவர் காத்துட்டு இருக்கிறது கண்ணனின் வரவுக்காக இல்ல, ஒரு ராதையின் வரவுக்காக. நிச்சயம் அந்த ராதை ஒரு நாள் வருவா.
கல்யாண மண்டபத்தில் அத்தனை பேர் முன்னாடி மேரி அவமானப்படுத்தி வெளியே அனுப்பிட்டாங்க. எங்களுக்கே ரொம்ப கஷ்டமா போச்சு. தம்பி தம்பி தம்பி, மேரி அம்மா ஊருக்கு போற அவசரத்தில் இந்த டைரியை விட்டுட்டு போயிட்டாங்க. இதை அவங்க கொடுங்க. நான் கொடுத்துட்றேன். கடைசி வரைக்கும் கண்ணை வரவே இல்லை பாத்தியா? இப்பயாவது நீ யாருங்கிற உண்மையே அவங்க கிட்ட சொல்லியிருந்திருக்கலாமேடி. பரவாயில்ல, நான் யாருன்னு அவங்க தெரிஞ்சுக்கலன்னு கூட பரவாயில்ல, ஆனா கண்ணு இல்லைங்கிறது மட்டும் அவங்களுக்கு தெரியவே வேண்டாம். நான் எங்க இருந்தாலும் அந்த குடும்பத்துக்கு செய்ய வேண்டியது செஞ்சுக்கிட்டே தான் இருப்பேன். காயத்ரியா இருந்தில்ல, கண்ணனா இருந்த, இனிமே கோகுலம் வீட்டை பொறுத்த வரைக்கும் கண்ணன் கிட்ட இருந்து வார வாரம் லெட்டர் வரும், மாசம் மாசம் ஆனா மணி ஆர்டர் வரும். கடைசி வரைக்கும் கண்ணன் உயிரோட இருக்காருங்கிற நம்பிக்கையிலேயே அவங்க இருக்கட்டும். பந்தல் கணக்கு 1000 ரூபாய் விட்டு போயிருக்கு. ஆமா, எழுதிக்கங்க. எக்ஸ்கியூஸ் மீ சார், என்ன விஷயம்? மேரி விஷயமா உங்ககிட்ட கொஞ்சம் பேசணும். அவ மேரியே இல்லை, மேரின்னு போய் சொல்லி இத்தனை நாளா நம்மளால ஏமாத்திக்கிட்டு இருந்திருக்கா. தெரியும், ஒரு நிமிஷம் இந்த டைரியை படிச்சு பாருங்க, உங்களுக்கு எல்லாமே புரியும். தேவையில்லை. தெரியுதா, காயத்ரி உங்க குடும்பத்துக்காக என்னெல்லாம் கஷ்டப்பட்டிருக்காங்க. நேத்து இந்த ஊரே காயத்ரி பார்த்து கெட்டவ கேவலமானவன்னு திட்டும் போது வாய திறந்து அவங்க ஒரு வார்த்தை கூட பேசலையே. ஏன், இந்த கல்யாணம் நல்லபடியா நடக்கணுங்கிற ஒரே காரணத்துக்காக தான். இந்த கல்யாணத்துக்கு 2 லட்சம் ரூபாய் பணம் வந்தது மட்டும்தானே உங்களுக்கு தெரியும். ஆனா அது எப்படி வந்தது தெரியுமா? யாரும் ஒரு சம்பந்தமே இல்லாத காயத்ரி எதுக்காக இதெல்லாம் செய்யணும்னு யோசிக்கிறீங்களா? சம்பந்தம் இருக்கு, காயத்ரி வேற யாரும் இல்லை, உங்க பையன் காதலிச்ச பொண்ணுதான். எனக்கு என்ன முடிவு வந்தாலும் என் வீட்டுக்கு மட்டும் தெரிய வேண்டாம். உங்களால இதை தாங்கிக்க முடியாதுன்னு தெரியும், அதனாலதான் இந்த உண்மையை காயத்ரி உங்ககிட்டேன்னு மறைச்சாங்க. இத்தனை நாளா உங்க பையன் வருவான் பையன் வருவான்னு காத்துட்டு இருந்தேங்களே, உங்க பையன் உயிரோடு இருந்தா கூட உங்க குடும்பத்துக்கு இவ்வளவு நல்லது செஞ்சிருக்க முடியாது. ஒரு நிமிஷம் யோசனை பண்ணி பாருங்க, உங்க பையன் காயத்ரி கழுத்துல தாலி கட்டியிருந்தா கூட பரவாயில்ல, ஆனா தாலியே கட்டாம உங்க பையன் தான் புருஷன், உங்க வீடு தான் பூந்த வீடு நினைச்சு உங்க குடும்பம் மேல உயிரையே வச்சிருந்தாங்களே, அவங்கள போய் தூக்கி வச்சுட்டாங்களே. இப்ப நீங்க உங்க பையனை மட்டும்தான் இழந்திருக்கீங்க, ஆனா காயத்ரி கண்ணனை மட்டும் இல்ல வாழ்க்கையே இழந்துட்டாங்க. எப்படின்னு கேக்குறீங்களா? நீங்க சிரிச்சா சந்தோஷப்படுவோம், அழுத ஆறுதல் சொல்லுவோம், உங்களுக்கு பொண்டாட்டி இருக்காங்க, புள்ளைங்க இருக்காங்க, ஆனா காயத்ரி யாருமே இல்லைங்க. காயத்ரிக்கு இருக்கிற வசதிக்கும் அந்தஸ்துக்கும் அவங்க வேற யாரையாவது கல்யாணம் பண்ணிட்டு சந்தோஷமா இருந்திருக்கலாமே, ஆனா யாரோ ஒரு மேரின்னு பொய்ய சொல்லி எதுக்கா இங்க வந்து இவ்வளவு கஷ்டப்படணும்? உங்க பையனுக்கும் அவங்களுக்கு இருந்த புனிதமான காதலுக்காக, அந்த காதலுக்கு நீங்க மதிப்பு கொடுக்க வேண்டாம், ஆனா உங்க பையனுக்காவது நீங்க மதிப்பு கொடுக்கணும் இல்லையா? உங்க பையன் மேல உங்களுக்கு உண்மையிலேயே பாசம் இருந்துச்சுன்னா
காயத்ரி மருமகளா ஏத்துக்கிறதா நீங்க அவருக்கு சேர மரியாதை. இன்னைக்கு காயத்ரி இந்த நாட்டை விட்டே போறாங்க. அவங்க நம்மளை விட்டு போறதுக்குள்ள உடனே போய் கூப்பிடுவோம். வாங்க. காயத்ரியால யாருக்கு எந்த பிரச்சனையுமே இல்லை. அவங்க நம்மளை விட்டு ரொம்ப தூரம் போயிட்டாங்க. இந்த ஊரை விட்டு மட்டும் இல்ல, இந்த நாட்டை விட்டு போயிட்டாங்க. கௌசல்யா சுப்ரஜா ராம பூர்வா சந்தியா பிரவர்த்ததே உத்திஷ்டூல கர்த்தவியம் தெய்வ மாந்திகம் உத்திஷ்டோத்திஷ்ட கோவிந்த உத்திஷ்ட கருடத்வஜ உத்திஷ்ட கமலா காந்த த்ரைலோக்யம் மங்களம் குரு உத்திஷ்டோத்திஷ்ட கோவிந்த உத்திஷ்ட கருடத்வஜ. நமஸ்காரம். வணக்கம். ட்ரெயின் லேட்டு, ஒரு மணி நேரம் கழிச்சு தான் வரும். பரவாயில்ல. ஒரு மணி நேரம் இல்லை, இன்னும் எத்தனை மணி நேரம் ஆனாலும் அவர் காத்துட்டு இருப்பாரு. ஆனால் இப்போ அவர் காத்துட்டு இருக்கிறது கண்ணனின் வரவுக்காக இல்லை, ஒரு ராதையின் வரவுக்காக. நிச்சயம் அந்த ராதை ஒரு நாள் வருவார்.